ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 61ാമത്തെ ബാച്ചിന്റെ ഓറിയന്റേഷൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇപ്പൊ 61ാമത്തെ ബാച്ചാണ് നമ്മുടെ ഇസ്കോൺ മംഗലാപുരം. ഇസ്കോൺ മംഗലാപുരം കേട്ടിട്ടുണ്ടാവോന്ന് അറിയില്ല. ഇസ്കോൺ എന്ന് പറഞ്ഞാല് കേട്ടിട്ടുണ്ടോ ഇസ്കോണിനെ കുറിച്ച്? ഹരേ കൃഷ്ണ. കേട്ടിട്ടുണ്ട് മാതാജി. കേട്ടിട്ടുണ്ട്. കേൾക്കാത്തവർക്ക് വേണ്ടി പറയാം. ഇസ്കോൺ എന്ന് പറഞ്ഞ കൃഷ്ണ കോൺഷ്യസ്, അതായത് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി എന്നാണ് അതിനെ പറയുന്നത്. ആ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി എന്ന് കേൾക്കുമ്പോ തന്നെ അറിയില്ല, കൃഷ്ണാവബോധ സമിതി, ഭഗവാന്റെ കൃഷ്ണനെ കുറിച്ച് ആ ഒരു അവബോധം എല്ലാവരിലേക്കും ഉണ്ടാക്കുന്ന ഒരു ഭക്തന്മാരുടെ ഒരു കൂട്ടായ്മയാണിത്, കൃഷ്ണാവബോധ സമിതി എന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മളെ കേരളത്തിലല്ല, മംഗലാപുരം, കർണാടകയിലുള്ള മംഗലാപുരത്താണ് ഈ സെന്റർ ഉള്ളത്. അവിടെ നിന്നാണ് നമുക്ക് ഈ ഓൺലൈൻ ക്ലാസ്സുകൾ നമുക്ക് തരുന്നത്. അപ്പൊ അത് അവിടുത്തെ 61ാമത്തെ ബാച്ചാണിത്. ഭാഗ്യമുള്ളവരാണ്. പുരുഷോത്തമ മാസമാണ്. പുരുഷോത്തമ മാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 വർഷം കൂടുമ്പോൾ ഒരു അധിക മാസം വരും. ആ അധിക മാസം 3 വർഷം കൂടുമ്പോഴേ വരുള്ളൂ. ആ ഒരു മാസത്തില് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമുക്കൊരു അവസരം കിട്ടിയത് ഭഗവാന്റെ കാരുണ്യാണ്. പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത ആ സുഹൃതത്തിന്റെ തന്നെ ഗുണമാണ് അത്, ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇങ്ങനെ ഒരു ക്ലാസ് കയറാനായിട്ടും പഠിക്കാനായിട്ടും ഒരു അവസരം നമുക്ക് കിട്ടുന്നത്. ഹരേ കൃഷ്ണ. എത്ര പേര് വന്നിട്ടുണ്ട് ഇപ്പോ? 146. അതിൽ കുറച്ചു പേര് പഴയ ബാച്ചിലുള്ളവരാണ്. അപ്പൊ വന്നിട്ടില്ലെന്ന്, പുരുഷോത്തമ മാസമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും ജോയിൻ ചെയ്തിട്ടില്ല. എന്നാലും നമുക്ക് കാര്യങ്ങൾ പറയാം. നമ്മുടെ ക്ലാസ് നാളെ മുതൽ നമ്മുടെ ക്ലാസ് ആരംഭിക്കും. ഇപ്പൊ 3 ബാച്ചാണ് നമ്മുടെ ഉള്ളത്. രാവിലെ 6 മണിക്കും വൈകിട്ട് 3 മണിക്കും വൈകുന്നേരം 9 മണിക്കും. ആ 3 ബാച്ചിലുള്ളവരുടെ ഓറിയന്റേഷൻ ഒരുമിച്ചാണ്. കാരണം 3 ക്ലാസ്സിൽ പറയുന്നതിന് പകരം ഈ ഒരൊറ്റ ഇൻട്രൊഡക്ഷൻ ക്ലാസ് ഒരുമിച്ചാണ് എടുക്കുന്നത്. അപ്പൊ 3 ക്ലാസ്സിലുള്ളവർ ഇതിലുണ്ടാവും. ക്ലാസ് നാളെ തൊട്ട് നമുക്ക് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരമായിട്ട് തന്നെ ക്ലാസ്സുകൾ നടക്കും. 1 മണിക്കൂറായിരിക്കും നമ്മുടെ ക്ലാസ്സിന്റെ സമയം. കറക്റ്റ് ടൈമിൽ ക്ലാസ് തുടങ്ങും. ഇപ്പൊ രാവിലെ 6 മണി എന്ന് പറഞ്ഞാൽ 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. 7 മണി വരെ ആയിരിക്കും ക്ലാസ്. ഉച്ചയ്ക്ക് 3 മണി തൊട്ട് 4 മണി വരെ, വൈകുന്നേരം 9 മണി തൊട്ട് 10 മണി വരെ ക്ലാസിന്റെ ടൈം. റെക്കോർഡ് ലൈവ് ഉണ്ടാവും. റെക്കോർഡ് ക്ലാസ് ആണ്, ലൈവ് ഉണ്ടാകും. അപ്പൊ നിങ്ങൾക്ക് ഒന്നും കൂടി ക്ലാസ് കേൾക്കാനാണ് ലൈവ് തരുന്നത് കേട്ടോ. അല്ലാതെ വീട്ടിൽ പിന്നെ കേൾക്കാൻ വേണ്ടിയിട്ടല്ല ലൈവ് തരുന്നത്. പരമാവധി നമ്മൾ ക്ലാസ്സിൽ ഇരുന്നിട്ട് തന്നെ ലൈവായിട്ട് തന്നെ കേൾക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോഴാണ് നമുക്ക് ആ ഒരു ക്ലാസ്സിന്റെ ശരിക്കും ഒരു ഗുണം നമുക്ക് കിട്ടുന്നുണ്ടാവുക. അത് നിങ്ങൾക്ക് പതുക്കെ മനസ്സിലാവും. ശരിക്കും നമ്മൾ എല്ലാവരും കൂടി ഇരുന്ന് പണ്ട് ക്ലാസ് റൂമിൽ ഇരുന്ന് പഠിച്ചൊരു ഫീലിംഗ് നമുക്ക് കിട്ടും. നമ്മളിപ്പോ പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ ഇരുന്ന് പഠിച്ചില്ലേ, ആ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടും. ക്ലാസ്സിൽ ഇരുന്ന് ഓൺലൈനിൽ ഇരുന്ന് ഇങ്ങനെ പഠിക്കും. ഓൺലൈൻ ആണെന്നുള്ളൊരു വ്യത്യാസം ഉണ്ടാവുള്ളൂ. എല്ലാവരും വീഡിയോ ഓൺ ആക്കിയിട്ട് ഇങ്ങനെ ഇരുന്ന് ക്ലാസ്സിൽ കേൾക്കുമ്പോൾ നമുക്ക് അതിന്റെ ഒരു പ്ലസ് പോയിന്റ് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ 1 മണിക്കൂറായിരിക്കും. പഠിക്കുന്നത് ഏത് ബുക്കാണ് അറിയാവോ? ബുക്ക് കിട്ടിയിട്ടില്ല. എന്താ പഠിക്കുന്നത്? ഭഗവത്ഗീത. യഥാരൂപം. അതെ, ഭഗവത്ഗീത യഥാരൂപം പഠിക്കാൻ വേണ്ടിയിട്ടാണ്
വന്നിരിക്കുന്നത് അല്ലെ. ഭഗവത്ഗീത യഥാരൂപം, അതായത് ഭഗവാൻ പറഞ്ഞ ആ ഭഗവത്ഗീത യഥാരൂപം പഠിക്കാനാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. ഭഗവാന്റെ ഉപദേശങ്ങളാണത്. ഭഗവാൻ ഉപദേശിച്ച് അർജുനന് ഉപദേശം കൊടുത്ത ആ ഉപദേശങ്ങളാണ് നമ്മള് ഹരേ കൃഷ്ണ. ആ ഉപദേശങ്ങളാണ് നമ്മൾ പഠിക്കാനായിട്ട് ശ്രമിക്കുന്നത്. എത്രത്തോളം നമുക്ക് പറ്റുമോ അത്രത്തോളം നമ്മൾ ശ്രമിക്കുക, പഠിക്കുക. കുറച്ച് നമുക്ക് എന്ത് ചെയ്യണം, ഭഗവാനെ മുറുക്കി പിടിക്കണം. എന്നാലേ നമുക്കത് ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ അല്ലെ. കാരണം ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഗ്രഹിക്കണമെങ്കിൽ കുറച്ചൊരു പാടല്ല. അപ്പൊ നമ്മള് മുറുക്കി പിടിക്കണം, ഭഗവാന്റെ പാദത്തിൽ മുറുക്കി പിടിച്ചു പോകാം. അതിനെന്താ ചെയ്യേണ്ടത്, എപ്പോഴും ഭഗവാൻ ഓർത്തുകൊണ്ടിരിക്കണം. ഭഗവാൻ എപ്പോഴും ഓർക്കണം, ഭഗവാന്റെ നാമം ജപിക്കണം. അതാണ് നമുക്ക് എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരുന്നാലേ നമുക്ക് അതൊക്കെ സാധിക്കുള്ളൂ. സ്മരിക്കാന്ന് വെച്ചാൽ ഏത് നേരം നോക്കിയാൽ ഇങ്ങനെ ഭജിച്ചുകൊണ്ടിരിക്കണം എന്നല്ല പറയണത്. നമ്മളെ വീട്ടിലെ കാര്യങ്ങളും ചെയ്യണം, പക്ഷെ മനസ്സിൽ എപ്പോഴും നമുക്ക് എന്ത് വേണം, ഭഗവാന്റെ ചിന്ത ഉണ്ടാവണം. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എപ്പോഴും ഭഗവാൻ ഓർത്തുകൊണ്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ആവുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നമ്മുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ നമുക്കത് പറഞ്ഞു തരും. നമ്മുടെ എല്ലാവരും ഉള്ളിൽ ആരുണ്ട്, പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ ഭഗവാൻ നമുക്കത് മനസ്സിലാക്കി തരും. നമ്മളെ ബുദ്ധി കൊണ്ടല്ല നമ്മൾ ഇതൊന്നും പഠിക്കുന്നത്, ഭഗവാൻ തരുന്ന ബുദ്ധി കൊണ്ട് നിനക്കത് പതുക്കെ പതുക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അത് നമുക്കിത് പഠിക്കാനായിട്ട് പറ്റും. അപ്പൊ ഭഗവത്ഗീത യഥാരൂപമാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ 1 മണിക്കൂറായിരിക്കും നമ്മുടെ ഭഗവത്ഗീതയില് 1 മണിക്കൂർ. അപ്പൊ 18 ദിവസം കൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത എടുക്കുന്നത്. അപ്പൊ 18 ദിവസം കൊണ്ട് ഭഗവത്ഗീതയിൽ എത്ര ശ്ലോകങ്ങൾ ഉണ്ടെന്ന് അറിയാവോ? 700 ശ്ലോകങ്ങളാണ് ഭഗവത്ഗീതയിൽ ഉള്ളത്. അപ്പൊ ഈ 18 ദിവസം കൊണ്ട് നമുക്ക് 700 ശ്ലോകങ്ങൾ മുഴുവനും കവർ ചെയ്യാൻ സാധിക്കില്ല. അപ്പോ നമ്മൾ ചെയ്യുന്നത് ഓരോ അധ്യായത്തിന്റെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ വെച്ചിട്ട് നമുക്ക് ആ ഒരു അധ്യായത്തിന്റെ സമ്മറി കിട്ടാവുന്ന രീതിയിലാണ് 1 മണിക്കൂർ ക്ലാസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ 18 ദിവസം കഴിയുമ്പോൾ ബാക്കി ഉള്ള ശ്ലോകങ്ങൾ ഉണ്ടല്ലോ, ഫുള്ള് ശ്ലോകങ്ങൾ രണ്ടാമത്തെ ലെവലായിട്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അതൊരു 1 മാസത്തിന്റെ ക്ലാസ് ഉണ്ടാവും, ഏകദേശം 1 മാസത്തിന് കുറച്ച് പോകും കൂടുതല്. അങ്ങനെയാണ് നമ്മള് 2 സെക്ഷൻ ആയിട്ടായിരിക്കും നമ്മൾ ഈ ഭഗവത്ഗീത കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇതിപ്പോ ഫസ്റ്റ് തന്നെ എന്താന്ന് അറിയാനായിട്ട് നമുക്കൊരു ആഗ്രഹം ഉണ്ടാവില്ല, എന്താണ് ഈ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ക്ഷമയില്ലാത്തവർക്ക്, അധികം സമയമില്ലാത്തവർക്കൊക്കെ ഒരു ക്യാപ്സ്യൂൾ പോലെ എളുപ്പത്തിൽ കിട്ടും. 18 ദിവസം കൊണ്ട് ഭഗവത്ഗീത എന്താണെന്നുള്ളൊരു ഓവറോൾ നമുക്ക് അറിയാൻ സാധിക്കും. അതാണ് ഈ ഒരു ഓവർവ്യൂ ക്ലാസ് ആണ് ശരിക്കും പറഞ്ഞത്. 18 ദിവസത്തെ ഭഗവത്ഗീതയുടെ ഓവർവ്യൂ ക്ലാസ് ആണിത്. അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ പഠിക്കാനായിട്ട് എടുക്കുന്നത് ഭഗവത്ഗീത യഥാരൂപമാണ്. നമ്മളിവിടെ പഠിക്കാൻ എടുക്കുന്നത് ഇത് ഭഗവത്ഗീത യഥാരൂപം. ഭഗവത്ഗീത കുറെ പുസ്തകങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും മാർക്കറ്റിൽ. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു വ്യാഖ്യാനങ്ങൾ വന്നിരിക്കുന്നത് ഭഗവത്ഗീതയ്ക്കാണ്. അപ്പൊ ഈ ഭഗവത്ഗീത യഥാരൂപം അതാണ് നമ്മൾ പഠിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ശ്രീല പ്രഭുപാദരുടെ SC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിലുള്ള നമ്മളെ ബാലാമണിയമ്മയാണ് ഇതിന്റെ തർജ്ജമ ചെയ്തിരിക്കുന്നത്. ബാലാമണിയമ്മയാണ് ഒരു ഓർമ്മ, അതെ, ബാലാമണിയമ്മ തർജ്ജമ ചെയ്തിരിക്കുന്നതാണ് മലയാളത്തിലേക്ക്. ഈ പുസ്തകമാണ് നമ്മൾ പഠിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്നത്, ഭഗവത്ഗീത യഥാരൂപം. അപ്പൊ ഇത് ബുക്ക് മേടിക്കാനായിട്ട് നിർബന്ധം ഞാൻ പറയില്ല, പക്ഷെ നമ്മൾ ക്ലാസ് എടുക്കുന്നത് ഈ ബുക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, നമ്മുടെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ്സിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കണം, മനസ്സിലാക്കാനൊക്കെ വേണമെങ്കിൽ ഈ ബുക്ക് തന്നെ മേടിക്കാം. എന്നാലും കുറച്ചൊന്ന് നിർബന്ധമായിട്ട് പറയാം, എല്ലാവരും വീട്ടിലൊരു ഭഗവത്ഗീത വേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഭഗവാന്റെ ഉപദേശങ്ങളാണല്ലോ അത്. നമ്മൾ അഥവാ ക്ലാസ് നിർത്തിയാലും നമുക്ക് ഈ വീട്ടിലിരുന്നിട്ട് വായിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ നിങ്ങൾക്ക് 18 ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഈ ക്ലാസ് നമ്മളിപ്പോ സ്റ്റോപ്പ് ചെയ്തെന്ന് വിചാരിക്കും. നിങ്ങൾക്ക് ഇപ്പോ ക്ലാസ് ഇഷ്ടമായില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങളുണ്ട്, നമുക്ക് സാഹചര്യം നമുക്ക് അനുകൂലമല്ല, പഠിക്കാൻ പറ്റുന്നില്ലെങ്കിലും ഈ ബുക്ക് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഓരോ ശ്ലോകങ്ങളായാലും ദിവസേന ഇരുന്ന് വായിക്കാം, മനസ്സിലാക്കാം. കൊച്ചു കുട്ടികൾക്ക് പോലും മനസ്സിലാക്കാവുന്ന രീതിയിലാണ് ഇതിന്റെ അർത്ഥവും ഭാവാർത്ഥവും ഒക്കെ അതിൽ എഴുതി പോയിരിക്കുന്നത്. ഓരോ പദങ്ങളുടെ അർത്ഥം പോലും ഇതിൽ വന്നിട്ടുണ്ട്. അപ്പൊ നല്ലതാണ്. ബുക്കിന്റെ വില എനിക്ക് തോന്നുന്നു 450-500 രൂപയോളം അടുത്ത് വരുന്നുണ്ടാവും ബുക്കിന്റെ വില. അപ്പൊ നമ്മളിവിടെ ഡിസ്കൗണ്ട്, ഞാൻ ഗ്രൂപ്പിൽ ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ബുക്ക് മേടിക്കാൻ ആഗ്രഹമുള്ളവര് ഈ ബുക്കും ഇതിന്റെ കൂടെ നമ്മളൊരു ജപമാല ഉണ്ട്, നാമജപത്തിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പില്. ഒരു ബോക്സോട് കൂടി വരുന്നത് ജപമാല, അതായത് നാമം ജപിക്കാനായിട്ട്. നമ്മളിവിടെ കൃഷ്ണാവബോധമാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ കൃഷ്ണാവബോധത്തിൽ എപ്പോഴും ഭഗവാനെ സ്മരിക്കണം എന്ന് പറഞ്ഞു. ഭഗവാനെ എപ്പോഴും, ഭഗവാനെ കുറിച്ച് നമ്മൾ ഭഗവാനെ കേൾക്കുക,
പിന്നെ അതുപോലെ തന്നെ കീർത്തിക്കുക, സ്മരിക്കുക. ഈ 3 കാര്യങ്ങളാണ് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത്. ഒന്ന് ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ നാമം കേൾക്കണം, നമ്മൾ സ്വയം കീർത്തിക്കണം, പിന്നെ നമ്മൾ ഭജിക്കണം. ഇത് 3 നമ്മൾ ചെയ്യുന്നത് നാമം ജപിക്കുമ്പോഴാണ്, ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു നാമജപത്തിന് ജപമാല കൂടി വേണം നമുക്ക്. നമ്മളിപ്പോ ക്ലാസ് തുടങ്ങി 2-3 ദിവസം കഴിയുമ്പോൾ നമ്മൾ നാമജപത്തെ കുറിച്ച് പറയും. അപ്പൊ നമുക്ക് നാമജപത്തിന് മാല മേടിക്കാനായിട്ട് വരും. മാല മേടിക്കാനായിട്ട് നമ്മളിവിടെ ഇസ്കോണിന്റെ സെന്ററുകളിൽ എല്ലാവരും നമുക്ക് മാല കിട്ടും. നിങ്ങൾക്ക് ഇത് ഒരുമിച്ച് മേടിക്കുകയാണെങ്കിൽ ബുക്കും മാലയും പിന്നെ ഒരു കൃഷ്ണാവബോധം, ഒരു വഴികാട്ടി എന്ന് പറഞ്ഞ ബേസിക് ആയിട്ട് നമുക്ക് അറിയേണ്ട എല്ലാ കാര്യങ്ങളുടെ ഒരു ബിഗിനേഴ്സ് ഗൈഡ്, തുടക്കക്കാർക്കുള്ള ഒരു പുസ്തകം കൂടിയിട്ട് ഒരുമിച്ച് നമ്മളെ സെന്ററിൽ നിന്ന് കിട്ടും. അങ്ങനെ മേടിക്കണമെങ്കിൽ ആ ലിങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ ഫോൺ നമ്പറും അഡ്രസ്സും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വീട്ടിൽ ഓൺലൈനിൽ എത്തും. അതല്ല അടുത്തുള്ള ഇസ്കോൺ സെന്ററിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് മേടിക്കാം. ഏത് സെന്ററിൽ നിന്നായാലും നിങ്ങൾക്ക് മേടിക്കാം. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് തന്നെ മേടിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതാണ് ജപമാല. 108 മുത്തുള്ളൊരു ജപമാല ഉണ്ടാകും ചൊല്ലാനായിട്ട്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാനായിട്ടാണ് ഈ മാല. നമ്മള് പണ്ട് പഠിച്ചിട്ട് ചൊല്ലാറുണ്ട്, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ അല്ലെ. പക്ഷെ നമ്മളിവിടെ ചൊല്ലുന്നത് തിരിച്ചാണത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ഓരോ മുത്തുമ്മലും പിടിച്ച് ഈ 108 മുത്തുമ്മലും നമ്മൾ ഡെയിലി ചൊല്ലും. നിങ്ങൾ ക്ലാസ്സിൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു 2-3-4 ക്ലാസ് കഴിയുമ്പോഴേക്കും നമ്മൾ അതിനെ കുറിച്ച് പറയും. അപ്പൊ നമുക്കും മേടിക്കണം എന്ന് തോന്നും. അപ്പൊ തോന്നുമ്പോ നിങ്ങൾ മേടിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഇവിടെ നിന്ന് മേടിക്കുകയാണെങ്കിൽ ഇപ്പൊ തന്നെ ഓർഡർ ചെയ്തോളാം. കാരണം നിങ്ങൾക്ക് ബുക്കും ജപമാലയും എല്ലാം കൂടി ഒരുമിച്ച് കിട്ടും. അതെല്ലാം നിങ്ങൾക്ക് നോക്കിയിട്ട് മേടിച്ചാൽ മതിയെങ്കിൽ ബുക്ക് മാത്രം മേടിക്കുന്നുള്ളവര് അങ്ങനെയും ചെയ്യാം. ഒന്നുകിൽ നമ്മളെ സെന്ററിൽ നിന്ന് മേടിക്കാം, മംഗലാപുരത്തുള്ള സെന്ററിൽ നിന്ന് നിങ്ങൾക്ക് മേടിക്കാം, ഓൺലൈനായിട്ട് ചെയ്യാം. അതെല്ലാം നമ്മൾ അടുത്തുള്ള സെന്ററിൽ നിന്ന് മേടിക്കാം. അപ്പൊ ഇതിന്റെ കൂടെ ഒരു ജപമാല ഉണ്ടാവും, ജപമാല ഇടാനായിട്ടൊരു ജപ ബാഗ് ഉണ്ടാവും, പിന്നെ വന്നിട്ടൊരു കാർഡ് ഉണ്ടാവും. അതില് നമ്മൾ ഈ ജപത്തിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന, നമ്മൾ ഓരോ ദിവസം ചൊല്ലുന്ന നാമജപത്തിന്റെ എണ്ണൊക്കെ എഴുതി വെക്കാൻ വേണ്ടി ഒരു കാർഡ് ഉണ്ടാവും. പിന്നെ ആ നാമജപത്തിന്റെ പ്രത്യേക എന്തൊക്കെയാണ് അതിന്റെ വിശേഷങ്ങൾ ഇതൊക്കെ കുറിച്ച് അറിയുന്ന ഒരു ബുക്കും ഉണ്ടാവും കൂടെ. ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. അത് ആഗ്രഹമുള്ളവര് പറ്റുന്നവര് മേടിക്കാനേ ഞാനും പറയുള്ളൂ. ആഗ്രഹമുള്ളവരെന്ന് പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഫസ്റ്റ് ദിവസം തന്നെ വന്നിട്ട് ഈ മാതാജി ബുക്ക് മേടിക്കേണ്ട കാര്യം ജപമാലയുടെ കാര്യമൊക്കെയാണ് പറയുന്നത്. ഞാൻ കുറച്ച് എന്ത് മാതാജി എത്ര പൈസ വരുന്ന? ഇതെല്ലാം കൂടി മേടിക്കുകയാണെങ്കിൽ 700 രൂപ. പോസ്റ്റൽ ചാർജും പെടും അതില്, ബുക്കിന്റെ പൈസയും വരും, ജപമാലയുടെ പൈസയും വരും, എല്ലാം വരും അതില്. അപ്പൊ അതെല്ലാം കൂടിയിട്ട് 700 രൂപയാണ് വരുന്നുണ്ടാവുക. ഉള്ളവർക്ക് മേടിക്കണ്ട, ഒരെണ്ണം മതി കേട്ടോ, കൂടുതൽ വേണ്ട, ഒരെണ്ണം മതി. നമുക്ക് ഒരാൾക്ക് ഒരെണ്ണം ആവശ്യമുള്ളൂ. ഇതൊക്കെ എല്ലാ ജില്ലകളിലും ഉണ്ട് സെന്റർ, എല്ലാ ജില്ലകളിലും നമ്മളെ സെന്ററുകൾ ഉണ്ടാവും. കേരളത്തില് എവിടെ നിന്നാലും മേടിക്കാം. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ അവിടെ നിന്ന് മേടിക്കണമെങ്കിൽ ബുക്കിനും മാലയ്ക്കും എല്ലാം കൂടിയിട്ട് 700 രൂപ. 700 രൂപയാണ് എല്ലാത്തിനും. അതിന്റെ ലിങ്കില് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ തന്നെ അഡ്രസ് അതിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്കും എല്ലാം കൂടി ഒരുമിച്ച് കിറ്റായിട്ട് കിട്ടും. അങ്ങനെ മേടിക്കുകയാണെങ്കിൽ അങ്ങനെ മേടിക്കാം. ഹരേ കൃഷ്ണ മാതാജി, ജയപതാക സ്റ്റോറിന്ന് കിട്ടില്ലേ ഇത് 3 കൂടി ഒന്നിച്ച് കിട്ടില്ലേ? ഹരേ കൃഷ്ണ മാതാജി, ജയപതാക. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് മേടിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അപ്പൊ നമുക്ക് മെയിൻ ആയിട്ട് നാമം ജപിക്കാനായിട്ട് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ജപമാല ആവശ്യമാണ്. നിങ്ങൾ വിചാരിക്കേണ്ട ഈ ക്ലാസ് തന്നെ എങ്ങനെയാണ് നോക്കിയിട്ട് ഇതൊക്കെ ചെയ്താൽ പോരുന്നത്. ജപമാല എന്തായാലും മേടിച്ചോളൂ എല്ലാവരും. ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന എല്ലാവരും ജപമാല മേടിച്ചോളൂ. കാരണം നാമം ജപിക്കുന്നത് കലിയുഗത്തിൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന യജ്ഞം എന്ന് പറയുന്ന നാമജപം തന്നെയാണ്. അപ്പൊ നമ്മൾ അഥവാ ക്ലാസ് നിർത്തിയാലും ജപമാല മാത്രമായിട്ടും കിട്ടും കേട്ടോ. 100 രൂപ വരും ആ ബോക്സിന്, പ്ലസ് പോസ്റ്റൽ ചാർജ്. അപ്പൊ നിങ്ങൾ ഇവിടെ നിന്ന് തന്നെ മേടിക്കുന്നതായിരിക്കും നല്ലത്. നമ്മളെ നാട്ടിലുള്ള സെന്ററിൽ നിന്ന് മേടിക്കാം. കാരണം അവിടെ നിന്ന് മാത്രമായിട്ട് മേടിക്കുമ്പോൾ ബുദ്ധിമുട്ടാവുമല്ലോ. അങ്ങനെ ചെയ്യാം, മേടിക്കാം, എന്തായാലും മേടിച്ചോളൂ. അപ്പൊ നാമം ജപിക്കാനായിട്ട്, കാരണം നാമം ജപിക്കുമ്പോൾ നമുക്ക് സമാധാനം കിട്ടുന്ന പറയാ. 4 മാല ജപിച്ചാല് നമുക്ക് സമാധാനം കിട്ടുന്ന പറയാം. സമാധാനം വേണ്ടാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ ഈ ക്ലാസ്സില്? ഇല്ലല്ലോ, എല്ലാവർക്കും സമാധാനം ആവശ്യമില്ല. നമുക്കൊക്കെ ഏറ്റവും അത്യാവശ്യം സമാധാനമാണല്ലോ. അപ്പൊ നാമം ജപിക്കാനായിട്ട് ക്ലാസ് തുടർന്ന് പോയാലും ഇല്ലെങ്കിലും നാമം ജപിച്ചോളൂ. ഒരു 10 മിനിറ്റ് പിടിക്കും, ചിലപ്പോ 7 മിനിറ്റ് തൊട്ട് 10 മിനിറ്റ് വരെ പിടിക്കുള്ളൂ ഒരു മാല ജപിക്കാനായിട്ട്. അപ്പോ നിങ്ങൾ ആ നാമജപം തുടങ്ങിക്കഴിഞ്ഞാല് നമുക്ക് നമ്മളെ ലൈഫിൽ മാറ്റങ്ങൾ ഉണ്ടാവും. ഭഗവത്ഗീത കൂടെ പഠിക്കുക, ജപമാലയും കൂടി നാമം ജപിക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാല്
മാറ്റേണ്ട. ഇന്ന് ഗ്രൂപ്പിൽ ഇടാം, ലിങ്ക് ഒന്നും കൂടി ഇടാം. പണ്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ആദ്യം തുടങ്ങിയ സമയത്ത്. അപ്പൊ അവരൊക്കെ ഓർഡർ ചെയ്തു. അപ്പൊ ഇനി ചെയ്യുന്നവരെ ചെയ്തോളൂ. നേരത്തെ ചെയ്യുകയാണെങ്കിൽ ഇത്തിരി കൂടി നല്ലതായിരുന്നു, കാരണം ബുക്ക് കിട്ടും വേഗം. അല്ലെങ്കിൽ ഇപ്പൊ ചെയ്താലും ഒരു 3-4 ദിവസത്തിനുള്ളിൽ എന്തായാലും കിട്ടും. അപ്പൊ നാമം ജപിക്കാനായിട്ട് അപ്പൊ ജപമാല വേണം, പിന്നെ ബുക്ക് ഭഗവത്ഗീത യഥാരൂപാണ് പഠിക്കുക. അപ്പൊ നമ്മളത് 1 മണിക്കൂറത്തെ ക്ലാസ് ആയിരിക്കും. അപ്പൊ ഓരോ ക്ലാസ്സിനനുസരിച്ചും ഓരോ ക്ലാസ് കഴിയുമ്പോഴും നിങ്ങൾക്ക് രുദ്രാക്ഷമാല തുളസിമാല ഒന്നും വേണ്ട മാതാജി. നമ്മൾ സാധാരണക്കാരല്ലേ, നമുക്ക് സാധാരണ മാല മേടിച്ചാൽ മതി. നമ്മൾ അങ്ങനെ എത്തിയിട്ടില്ലല്ലോ. നമ്മൾ ആ ലെവലിലൊക്കെ എത്തുമ്പോഴാണ് തുളസിമാല രുദ്രാക്ഷമാല ഒക്കെ ഉപയോഗിക്കാനായിട്ട്. അതൊക്കെ അങ്ങനത്തെ ലെവലിലുള്ളവർക്കല്ലേ പറ്റുള്ളൂ. ഇപ്പൊ നമ്മളൊക്കെ സാധാരണക്കാരല്ലേ, സാധാരണ നമ്മളെ വീട്ടില് നമ്മളെ കുടുംബവും കാര്യങ്ങളൊക്കെ നോക്കി പോകുന്നവരല്ലേ. നമുക്ക് നല്ലത് സാധാരണ എല്ലാവരും മേടിക്കുക. തുടക്കത്തിലുള്ളൊരു ആര്യവേപ്പ് ഉണ്ടല്ലോ, ആര്യവേപ്പിന്റെ മാലയാണ് മേടിക്കുക. ആര്യവേപ്പിന്റെ മാലയാണ് നമ്മളൊക്കെ മേടിക്കുന്നത്. അതിലാണ് നാമം ജപിക്കുന്നത് കേട്ടോ. അപ്പൊ അത് മേടിച്ചാൽ മതി. ഇപ്പൊ തൽക്കാലം അത് മേടിച്ചാൽ മതി. അല്ലാണ്ട് രുദ്രാക്ഷമാലയും വേണ്ട, തുളസിമാലയും മേടിക്കേണ്ട വരും. തുളസിമാല ഒക്കെ മേടിച്ചു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് ആയിട്ട് ചെയ്തില്ലെങ്കിൽ അത് വലിയൊരു അപരാധമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യണമെന്നില്ല. അപ്പൊ ബുക്ക് മേടിക്കാൻ പറ്റുന്നവരൊക്കെ ബുക്ക് മേടിക്കുക. കുറെ പൈസ നമ്മൾ ഓരോ കാര്യത്തിനൊക്കെ ചെലവാക്കുന്നതല്ല. ഒന്നുകിൽ ഒരു ബുക്കും ഒരു ജപമാലയും നമ്മൾ മേടിച്ചു വെച്ചോളൂ. നമ്മളെ വീട്ടിൽ വേണ്ട ഒരു പുസ്തകമാണിത്, ഭഗവത്ഗീത. എല്ലാവരുടെ വീട്ടിലും വേണ്ട ഒരു പുസ്തകമാണ്. അപ്പൊ ഭഗവത്ഗീത യഥാരൂപം. അപ്പൊ ശ്രീല പ്രഭുപാദർ, എസ് സി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ശ്രീല പ്രഭുപാദർ എന്ന് പറഞ്ഞാല് ഇസ്കോണിന്റെ സ്ഥാപകാചാര്യനാണ് അദ്ദേഹം. ശ്രീല പ്രഭുപാദരുടെ ബുക്കാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ അദ്ദേഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൈഷ്ണവനായിരുന്നു. അതേപോലെ വലിയൊരു ഭക്തനാണ്. അപ്പൊ ഭക്തന്മാരിൽ നിന്നായിരിക്കണം നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കേണ്ടത്. കാരണം ഭക്തന്മാരിൽ നിന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ആ ഭക്തി കിട്ടുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് ഈ ബുക്ക് മേടിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കാം. ഒരു സംശയം ചോദിച്ചോട്ടെ. നമുക്ക് സമയം ഇപ്പോ 9 മണിക്ക് ഉള്ള സമയം നമുക്ക് 6 മണിയിലേക്ക് മാറണമെന്നുണ്ടെങ്കിൽ അത് ഇടയിൽ വെച്ചിട്ട് അങ്ങനെ മാറാനായിട്ട് സാധിക്കുമോ? പറ്റും. പിന്നെ ഒരു സംശയമുള്ളത്, പീരീഡ്സ് സമയത്ത് നമുക്ക് ഇതിൽ പങ്കെടുക്കുന്നതുകൊണ്ട് വല്ല പ്രശ്നമുണ്ടോ? ഇല്ല മാതാജി, ക്ലാസ് കേൾക്കാം കേട്ടോ. ക്ലാസ് കേൾക്കാനൊക്കെ ചെയ്യാം. നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഞാൻ സമയം തരാം ചോദിക്കാനായിട്ട്. അപ്പൊ അല്ലെങ്കിൽ ഞാനും മറന്നുപോകും പറയാനുള്ള കാര്യങ്ങള് ഇടയ്ക്കാവുമ്പോ. അപ്പൊ നമ്മൾ മെയിൻ ആയിട്ട് അപ്പൊ ക്ലാസ്സിന്റെ സമയം 1 മണിക്കൂറായിരിക്കും. അപ്പൊ നമ്മള് ഓരോ അധ്യായത്തിന്റെയും ഒരു സമ്മറി പോലെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് ആ അധ്യായം മുഴുവൻ മനസ്സിലാക്കുന്ന രീതിയിലായിരിക്കും നമ്മുടെ ക്ലാസ് നടക്കുന്നത്. അപ്പൊ ക്ലാസ്സിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഗ്രൂപ്പിൽ നമ്മൾ തരും. അതിന്റെ ആൻസർ നിങ്ങൾക്ക് ഓരോരുത്തരുടെയും ഒരു 10, 20, 30 പേർക്ക് ഒരു മെൻഡറെ വെച്ചിട്ടുണ്ടാവും നമ്മള് ഓരോ ഗ്രൂപ്പിലും. അപ്പൊ അവർക്കായിരിക്കണം നിങ്ങൾ ആൻസർ അയച്ചു കൊടുക്കേണ്ടത്. അപ്പൊ അവര് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്ര മാർക്കാണോ അത് അവർ പറഞ്ഞു തരും. അപ്പൊ അതിന്റെ അടിസ്ഥാനം നമുക്ക് സർട്ടിഫിക്കറ്റ് കോഴ്സ് ആണിത്. അപ്പൊ ആ ചെയ്യുന്നവര് 18 ദിവസവും മുടങ്ങാതെ അത് ചെയ്യുന്നവർക്കാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ടാവുക. ആ ദിവസവും 18 ദിവസവും ഇത് അയച്ചു കൊടുക്കുക. എളുപ്പമായിരിക്കും. ക്വസ്റ്റ്യൻസ് ക്ലാസ്സിൽ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും ക്വസ്റ്റ്യൻസ് ഒക്കെ. അപ്പൊ അത് നമുക്ക് നമ്മളെ മെമ്മറി ചെക്ക് ചെയ്യാൻ പറ്റുമല്ലോ ഇപ്പൊ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ക്ലാസ്സിൽ കേട്ടിട്ട് നമുക്ക് ഇത് ഓർമ്മയുണ്ടോ എന്ന് അറിയാൻ പറ്റും. നമുക്ക് നമ്മളെ തന്നെ വിലയിരുത്താനുള്ള ഒരു അവസരം കൂടിയാണ്. നമ്മളിപ്പോ കുറെ നാളായിട്ട് ഇങ്ങനെ നമുക്ക് വിചാരിക്കും നമുക്ക് ഓർമ്മയൊന്നുമില്ല. നമ്മളെ കുറെ ക്ലാസ്സുകളിൽ ഇങ്ങനെ മാതാജിമാര് പറയാറുണ്ട് ഒന്നും ഓർമ്മ നിൽക്കില്ല. പക്ഷെ പരീക്ഷയൊക്കെ എടുക്കുമ്പോൾ ഇവർക്കൊക്കെ നല്ലതായിട്ട് മാർക്ക് കിട്ടും. കാരണം നമുക്കത് മനസ്സിലാക്കാം. ഭഗവാന്റെ കാര്യങ്ങൾ നമ്മളെ മനസ്സിൽ പതിയുണ്ട്. കാരണം നമ്മുടെ ഉള്ളിൽ ഭഗവാൻ ഉണ്ട്, പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ തന്നെ നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഓർത്തു വെക്കും, നമുക്ക് സാധിക്കും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും, പ്രായം ഇതിലൊരു വിഷയമല്ല. കുറെ പ്രായമുള്ളവരാണ്, ഞങ്ങൾക്ക് ഇതൊന്നും ഓർമ്മ നിൽക്കില്ല എന്നൊന്നും ചിന്തിക്കേണ്ട. നമുക്ക് എല്ലാവർക്കും ചെയ്യാനായിട്ട് സാധിക്കും. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സഹായിക്കാൻ നമ്മളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു എക്സാം, അപ്പൊ അതിന് ചോയ്സ് തന്നെ ഉണ്ട്. അപ്പൊ നമുക്ക് ഏതെങ്കിലും ഒന്നും പിടിച്ച് കുത്തിയാൽ മതിയല്ലോ ആൻസർ അറിയാൻ വേണ്ടിട്ട്. അത് കുഴപ്പമില്ലല്ലോ, ബുദ്ധിമുട്ടില്ലല്ലോ ആർക്കും അപ്പൊ അത്. കാരണം എല്ലാവരും പ്രായമൊക്കെ നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. നമ്മള് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടില്ലാതെ എല്ലാവരും അത് പഠിക്കുക, ഒരു ക്ലാസ്സിന്റെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക, നല്ലൊരു സത്സംഗം ആക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഉദ്ദേശം. ആ 18 ദിവസം പോകുന്നതറിയാതെ എല്ലാവർക്കും ഭഗവത്ഗീത മനസ്സിലാക്കുക. കാരണം നമുക്കറിയാം കലിയുഗമാണ്. പോകെ വീണ്ടും പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് തന്നെ അറിയാം അല്ലെ. അപ്പൊ കലിയുഗത്തില് നമുക്ക് അറിയേണ്ട ഒരു കാര്യമാണ് ഭഗവത്ഗീത. അപ്പൊ നമ്മളും ഇപ്പൊ ജൂൺ 1-ാം തീയതി നാളെ സ്കൂൾ തുറക്കാണ്. അപ്പൊ നമ്മുടെ സ്കൂളും തുറക്കാണ്. നമ്മളെ കോളേജ് എന്ന് പറയുവാണെങ്കിൽ എത്തിരി കൂടി മുകളിലേക്ക് വന്നല്ലോ. അപ്പൊ അല്ലെങ്കിൽ നമ്മളിപ്പോ നഴ്സറിയാ, കാരണം ഭഗവത്ഗീത പഠിക്കുന്നത്. അപ്പൊ ഏറ്റവും ചെറിയ ക്ലാസ്സിലാണ് നമ്മൾ ഇരിക്കുന്നത് ഇപ്പൊ പഠിക്കാനായിട്ട് പോകുന്നത്. പിന്നെ പുരുഷോത്തമ മാസാണ്. അപ്പൊ നമ്മള് 1-ാമത്തെ
ക്ലാസ്സിൽ ലെവലിൽ നമ്മൾ 18 അധ്യായം ഓരോ ദിവസം ഓരോ അധ്യായം വെച്ചായിരിക്കും എടുക്കുന്നുണ്ടാവുക. അപ്പൊ 18 ദിവസം 18 അധ്യായം 1 മണിക്കൂറായിരിക്കും നമ്മുടെ ക്ലാസ് ഉണ്ടാകുന്നത്. ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ സഹായിക്കാനായിട്ട് മെന്റർമാർ അല്ലെങ്കിൽ അഡ്മിൻസ് ഉണ്ടാവും. അവരുടെ നമ്പർ നമ്മൾ ഗ്രൂപ്പിൽ തരാം. ഈ നമ്പറിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് ഫോൺ വരുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും മെസ്സേജ് തരുന്നുണ്ടെങ്കിലും ഒക്കെ നമ്മൾ ഈ നമ്പറുകളിൽ നിന്നായിരിക്കും തരുന്നുണ്ടാവുക. അല്ലാത്ത ഒരു നമ്പറും നമ്മൾ തരുന്നുണ്ടാവില്ല. കാരണം വെച്ച് കഴിഞ്ഞാല് വേറെ നമ്മളെ ഗ്രൂപ്പുകളിൽ തന്നെ കുറെ പേരുണ്ട്. ചിലപ്പോൾ ആരെങ്കിലും അങ്ങനെ അങ്ങോട്ടൊക്കെ വിളിക്കാം. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നിങ്ങൾക്ക് മെയിൻ ആയിട്ടുള്ള നമ്പേഴ്സ് നമ്മൾ തരും. പറയാം. ഇപ്പൊ എന്റെ നമ്പർ ആയിരിക്കാം, അല്ലെങ്കിൽ അഡ്മിന്മാരുടെ മാതാജിമാരുടെ നമ്പർ ആയിരിക്കാം, അല്ലെങ്കിൽ മെന്റേഴ്സിന്റെ നമ്പർ ആയിരിക്കും. അപ്പൊ ഓരോ ക്ലാസ്സിലും ആരുടെയൊക്കെ നമ്പർ എന്നുള്ള നമ്മൾ ഓരോ ഗ്രൂപ്പിലിടും. ആ നമ്പറുകൾ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. കാരണം അതിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് മെസ്സേജ് വരുന്നുണ്ടാവുക, അല്ലെങ്കിൽ ക്വസ്റ്റ്യന്റെ ആൻസർ അയച്ചു കൊടുക്കുന്നത് നിങ്ങൾ ആ നമ്പറിലായിരിക്കും. ഇല്ല, ഏത് ഭഗവത്ഗീത യഥാരൂപമായാൽ മതി, ഏത് വർഷത്തെ ആയാലും പ്രോബ്ലം ഉണ്ടാവില്ല. അപ്പൊ ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. പിന്നെ പേഴ്സണൽ ആയിട്ടുള്ള യാതൊരു കാര്യങ്ങളും ഇവിടെ ആരും ചോദിക്കുന്നില്ല, പറയുന്നില്ല. ഇവൻ പേര് പോലും നമ്മൾ ആകെ ചോദിക്കുന്ന സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടാ. അപ്പൊ അത് കാരണം കൊണ്ട് ചിന്മയ മിഷന്റെ ഭഗവത്ഗീത നമ്മളെ ഭാവാർത്ഥമായിട്ട് വ്യത്യാസമായിരിക്കും മാതാജി, പറ്റുണ്ടാവില്ല. അതായത് ക്ലാസ് എടുക്കുമ്പോ ഇപ്പൊ സിലബസ് മാറിയിട്ട് ബുക്ക് വന്നു കഴിഞ്ഞാൽ ആൻസർ പറയുമ്പോൾ നമുക്ക് വ്യത്യാസം ഉണ്ടാവില്ല. ആ വ്യത്യാസം ഇവിടെയും കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോ പേഴ്സണൽ ആയിട്ടുള്ള യാതൊരു കാര്യങ്ങളും നമ്മളിവിടെ ചോദിക്കുന്നില്ല. ആകെ പേര് മാത്രമേ ചോദിക്കുന്നുണ്ടാവുള്ളൂ ആ സർട്ടിഫിക്കറ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. വേറെ ഒരു വിവരവും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇപ്പൊ സാമ്പത്തികമായിട്ട് പൈസയുടെ യാതൊരു ഇടപാടും ഇവിടെ ഇല്ല. നമ്മള് എങ്ങനെ, കാരണം അത് ആദ്യമേ പറയുന്നത്, കാരണം പല രീതിയിലുള്ള ഗ്രൂപ്പിൽ പല പേരും ഉണ്ടാവുമല്ലോ കയറി. അപ്പൊ നിങ്ങൾ വിചാരിക്കും നമ്മൾ ഇവിടെ നിന്നാണ് ഇതൊക്കെ പറയുന്നത് ചെയ്യുന്നതെന്നൊക്കെ വിചാരിക്കും. ഇത് ശരിക്കും ഭക്തന്മാരുടെ ഒരു കൂട്ടായ്മയാണ്. ഭക്തി ഒരു അമ്പലമുണ്ട്, നമ്മളെ ശ്രീ രാധാ ഗോവിന്ദന്റെ ഒരു ക്ഷേത്രമുണ്ട്. രാവിലെ അവിടെ ആരതി ഉണ്ട്. നമുക്കത് കാണാൻ ആഗ്രഹമുള്ളവർക്ക് രാവിലെ മംഗളാരതിയിൽ പങ്കെടുക്കാം. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് ഭഗവാന്റെ ദർശനം എടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന്റെ ലിങ്ക് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാം. താല്പര്യമുള്ളവർക്ക് രാവിലെ 4:30-ക്കാണ് സമയം. 4:30-ക്ക് ആരതി ഉണ്ടാവും. നിർമാല്യം തൊഴാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് അതൊക്കെ ചെയ്യാം. അങ്ങനെ ആഗ്രഹം വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് അമ്പലത്തിന്റെ ദർശനമൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ അത് അങ്ങനത്തെ കാര്യങ്ങൾ, അതായത് മെയിൻ ആയിട്ട് നമ്മൾ അതിനാണ് ഫോക്കസ് ചെയ്ത് പോകുന്നത്. അല്ലാതെ വേറെ ഒരു കാര്യങ്ങളും ഇവിടെ ഇല്ല. അപ്പോ ആരതി കാണുന്നവർക്ക് അത് കാണാം. പിന്നെ ഭാഗവതം ക്ലാസ് ഉണ്ട്, അത് കേൾക്കണമെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഈ ലിങ്ക് തന്നെയായിരിക്കും 5:30-ക്കായിരിക്കും രാവിലെ ക്ലാസ് ഉണ്ടാവുക. അതായത് രാവിലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇങ്ങനെ നമ്മൾ ആ ഒരു ഭക്തിയിലേക്ക് പോകാം. ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ടുള്ള അവസരങ്ങൾ നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്താന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ്. പറഞ്ഞില്ല, ശ്രീല പ്രഭുപാദരാണ് ഇതിന്റെ സ്ഥാപകൻ. അദ്ദേഹം അത് മാത്രമാണ് ചിന്തിച്ചിട്ടുള്ളത്. കാരണം ഒരു ഭക്തന്മാരുടെ കൂട്ടായ്മ, ഭഗവാനെ കുറിച്ച് എല്ലാവരിലേക്കും അറിയിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിന് മെയിൻ ആയിട്ടുള്ള ഒരു ഉദ്ദേശം നമ്മുടെ. അപ്പൊ അതാണ് ക്ലാസ്സില്. പിന്നെ അറ്റൻഡൻസ് ഉണ്ടാവും. നമ്മള് അറ്റൻഡൻസ് എടുക്കും ഡെയിലി കാരണം 80% അറ്റൻഡൻസ് നിർബന്ധമാണ്. പിന്നെ ക്വസ്റ്റ്യൻസ് ചെയ്യാന്നുള്ള അത് ചെയ്യുന്നവർക്കായിരിക്കും സർട്ടിഫിക്കറ്റ് കിട്ടുന്നുണ്ടാവുക. അപ്പൊ അതൊരു കാര്യമുണ്ട്. പിന്നെ വീഡിയോ ഓൺ ആക്കിയിട്ട് ക്ലാസ്സിൽ ഇരിക്കണം എന്നുള്ളതും കൂടിയിട്ടൊരു കാര്യമാണ്. കാരണം അപ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി ക്ലാസ് എടുക്കുമ്പോഴും കേൾക്കുന്നവർക്കും രണ്ടും നമ്മളൊരിത്തിരി കൂടി ശ്രദ്ധിച്ചിരിക്കും. നമ്മളൊരു അറ്റൻഷനിൽ നന്നായിട്ട് ഇരിക്കും ക്ലാസ്സിൽ. അപ്പൊ പരമാവധി വീഡിയോ ഓൺ ആക്കിയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. പിന്നെ എന്തെങ്കിലും അത്യാവശ്യമാണ്, ഇപ്പൊ പുറത്താണ്, ഇപ്പൊ നെറ്റ് പ്രോബ്ലം ഉണ്ട്, പിന്നെ ഇപ്പൊ മഴയൊക്കെ അങ്ങനെയൊക്കെ വരുമ്പോ നമുക്ക് പിന്നെ സ്വാഭാവികമായിട്ടും ഓപ്ഷൻ ഇല്ലല്ലോ അവിടെ. അല്ലാത്ത സമയത്ത് നമ്മളത് നല്ല രീതിയിൽ തന്നെ, കാരണം ഭഗവാനെ കുറിച്ച് അറിയുന്നതല്ല, അപ്പൊ നമ്മളും ആ ഒരു രീതിയിൽ തന്നെ ഫുള്ള് 100% നമ്മൾ അറ്റൻഷനിൽ തന്നെ നമ്മൾ ക്ലാസ്സിൽ ഇരിക്കാനായിട്ട് ശ്രമിക്കുക ക്ലാസ്സിൽ. പിന്നെ സൗണ്ട് പരമാവധി എല്ലാവരും മ്യൂട്ടിൽ ഇരിക്കാൻ ശ്രമിക്കുക. മൈക്ക് ഓഫ് ചെയ്തിട്ടിരിക്കുക. കാരണം ഇപ്പൊ തന്നെ നമ്മൾ ഇടയ്ക്ക് കാണുന്നില്ല, വീട്ടിലെ സംസാരങ്ങളൊക്കെ വരുമ്പോ നമുക്ക് അതൊരു ഡിസ്റ്റർബ് ആയിട്ട് തോന്നും എല്ലാവർക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലും ചോദിക്കുക, ക്ലാസ്സിൽ സംശയം ചോദിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ, അത് ക്ലാസ് തീർന്നതിന് ശേഷം നമുക്ക് അതിന് വേണ്ടിയിട്ടൊരു സമയം, ഒരു 5 മിനിറ്റോ സമയം നോക്കിയിട്ട് എത്രയാന്ന് വെച്ചാൽ ഉണ്ടാവാം. അപ്പൊ ആ സമയത്ത് ആ ക്ലാസ്സിൽ എടുത്ത കാര്യങ്ങളെ കുറിച്ച് നമുക്ക് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. ക്ലാസ്സിന്റെ ഇടയിൽ ചോദിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ എടുക്കുന്ന ഫ്ലോ പോകുമ്പോൾ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് പരമാവധി നോട്ട് ചെയ്ത് വെക്കുക, ലാസ്റ്റ് ചോദിക്കാം. ഇത്രയും കാര്യങ്ങൾ പറയുന്നത് നിങ്ങൾക്കൊരു ക്ലാസ്സിന്റെ ഒരു ഏകദേശ ഒരു രൂപം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അറ്റൻഡൻസ് നമ്മൾ എന്തായാലും അറ്റൻഡൻസ് എടുക്കും. പിന്നെ വേറൊരു കാര്യം, നമ്മളുടെ പേര് സൂമിൽ കയറുമ്പോ നമ്മുടെ പേര് തന്നെ സൂമിൽ വരുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. കാരണം ചിലവരുടെയൊക്കെ മൊബൈലിന്റെ പേരൊക്കെ വന്ന് കിടക്കുമ്പോ ആരാന്ന് മനസ്സിലാവില്ല. അപ്പൊ അറ്റൻഡൻസ് നിങ്ങൾക്ക് കിട്ടാതെ പോകും. മൊബൈലിന്റെ പേരൊക്കെ വന്ന് കിടക്കുകയാണെങ്കിൽ നമുക്ക് അറിയാൻ സാധിക്കില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് അത് അറിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ എന്തായാലും
ക്വസ്റ്റ്യൻ ആൻസർ അയക്കാൻ വേണ്ടിട്ട് അഡ്മിൻസ് ഉണ്ടാവുമല്ലോ, അവരോട് പറയാ എന്റെ പേര് ശരിയായിട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് നമ്മളെ ഹെൽപ്പ് ചെയ്യും, എങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ പറഞ്ഞുതരും. അതായത് സംശയമുള്ള എന്ത് കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറ്റാവുന്നതിന്റെ മാക്സിമം നമ്മൾ അത് ക്ലിയർ ചെയ്യാനായിട്ട് നോക്കും. അപ്പൊ അങ്ങനെ പിന്നെ വന്നിട്ട് അപ്പൊ ഇവിടെ ഇപ്പൊ 18 ദിവസത്തെ ക്ലാസ്സിനാണ് നമ്മൾ ജോയിൻ ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടും നമ്മുടെ ക്ലാസ്സുകൾ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് ഭഗവത്ഗീത കംപ്ലീറ്റ് മനസ്സിലാക്കണം എന്നുള്ളവർക്ക് ഇപ്പൊ ഒരു ഓവർവ്യൂ ആയിരിക്കും നമ്മൾ ഉണ്ടാക്കുന്നത്. ഓക്കെ പ്രഭു. അപ്പൊ നമ്മുടെ ഒരു ഓവർവ്യൂ ക്ലാസ് ആയിരിക്കും 18 ദിവസത്തെ. അത് കഴിയുമ്പോൾ നമുക്ക് തോന്നും മനസ്സിൽ താല്പര്യം ഉണ്ടാവും ഇനിയും അത് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്ന്. അങ്ങനെയുള്ളവർക്ക് അടുത്ത ക്ലാസ്സിലേക്ക് കയറാം. താല്പര്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം നമ്മളെ കേരളം മുഴുവൻ നമുക്ക് എന്താക്കി മാറ്റണം? വൈകുണ്ഠാക്കി മാറ്റണം. വൈകുണ്ഠം എന്ന് വെച്ചാൽ എന്താണ്? കുണ്ഠിതങ്ങളില്ലാത്തൊരു ലോകം. അതാക്കി മാറ്റാന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെ ശ്രമം. അത് നമ്മൾ കുറച്ചു പേര് വിചാരിച്ചാൽ പറ്റില്ല, നമ്മൾ എല്ലാവരും കൂടി വിചാരിച്ചാലേ പറ്റുള്ളൂ അല്ലെ. നമ്മൾ ഓരോരുത്തരും ഇരുന്ന് ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ അത് അറിഞ്ഞു കഴിഞ്ഞാൽ അത് 10 പേരിലേക്ക് പിന്നെയും എത്തും. അങ്ങനെയാണ് നമുക്കത് അപ്പൊ അത് കാരണം കൊണ്ട് പരമാവധി എല്ലാവരും ക്ലാസ് ശ്രദ്ധിക്കാനും കേൾക്കാനും നോക്കുക, നാമം ജപിക്കാനായിട്ട്. അതൊക്കെ പറയാം, ഒന്നും കൂടി പറയാം ഞാൻ. അതൊക്കെ ഓരോ ദിവസത്തുനിന്ന് എന്നാലും നാമം ജപിക്കാനായിട്ട് ശ്രമിക്കുക. രജിസ്ട്രേഷൻ ഇല്ല മാതാജി, അപ്പൊ ഇതൊന്നും ഇല്ല. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, പറ്റുന്ന പോലെ ചെയ്യാൻ നോക്കുക എല്ലാവരും. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഹരേ കൃഷ്ണ. ഇപ്പൊ ക്ലാസ്സിനെ സംബന്ധിച്ചോ ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളിലോ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ എന്റെ നമ്പർ ഞാൻ തരാം, പിന്നെ മാതാജിമാരുടെ നമ്പറും തരാം. അപ്പൊ എനിക്ക് മെസ്സേജ് ഇടാം. നിങ്ങൾക്ക് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഏത് ക്ലാസ്സിലുള്ളതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മെസ്സേജ് ഇട്ടാൽ മതി. നിങ്ങൾ ഇന്ന് ബുദ്ധിമുട്ടുണ്ട്, എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ പറയാം, നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഒക്കെ സോൾവ് ചെയ്ത് പോകാം. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് പറയാനുള്ളത് കേട്ടോ. അപ്പോ ക്ലാസ് കറക്റ്റ് ടൈമിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യും നമ്മള്. അപ്പൊ അതുകൊണ്ട് പരമാവധി എല്ലാവരും ക്ലാസ്സിൽ ടൈമിൽ തന്നെ കയറാൻ നോക്കാം. അത്രേ ഉള്ളൂ മെയിൻ ആയിട്ട്. പിന്നെ ഇനി നമ്പേഴ്സും ഗ്രൂപ്പിൽ ഇടാം. നിങ്ങൾ കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പേഴ്സ് ഏതൊക്കെയാണ്? കുറെ പേരെ ഫോൺ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കുറെ പേരെ. കാരണം ഇവിടെ നമ്മൾ എല്ലാവരും വിളിക്കുന്നുണ്ടായിരുന്നു ക്ലാസ്സിന്റെ ഒന്ന് എല്ലാവരും ഒരു വെൽക്കം കോൾ എന്നുള്ള രീതിയിൽ. പക്ഷെ കുറെ പേരെ വിളിച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ടൈം ഡ്യൂറേഷൻ 1 മണിക്കൂർ, ക്ലാസ്സിന്റെ ടൈം 1 മണിക്കൂറാണ്. ആ 1 മണിക്കൂർ ചിലപ്പോ ഒരു 5 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. മാക്സിമം 1 മണിക്കൂറാണ് ക്ലാസ് കേട്ടോ, അതിന് കൂടുതൽ ഉണ്ടാവില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മാതാജി ഒരു സംശയം. രാവിലെ 6 മണിക്കാണ് എനിക്ക് ക്ലാസ്. ഞാൻ കുളിച്ചിട്ട് വേണോ ഇതിന് പങ്കെടുക്കാൻ? വേണ്ട മാതാജി അല്ലാതിരുന്നു. മാതാജിക്ക് എങ്ങനെയാണോ സൗകര്യം ആ രീതിയിൽ ഇരുന്നാ മതി കേട്ടോ. അതല്ലേ, ശരി മാതാജി. എങ്ങനെയാണോ മാതാജിക്ക് സൗകര്യം തോന്നുന്നു അങ്ങനെ ഇരിക്കുക. നമ്മളതൊക്കെ തുടങ്ങി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ ഭഗവാൻ അതിനുള്ള ഓരോന്നോരോ തോന്നും മാതാജി നമ്മളെ മനസ്സില്. നമ്മളിങ്ങനെ പതുക്കെ ചെയ്ത് വരുമ്പോ നമ്മളെ തന്നെത്താൻ ഉയർത്തി കൊണ്ടുപോകും. ഓരോരോ കാര്യങ്ങളില് നമുക്ക് മാറ്റം വരും. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മള് സാധാരണ ഇപ്പൊ ഞാൻ ഇതായിട്ട് പറയാണ്, നമ്മളിവിടെ മംഗലാപുരം ഇസ്കോണിൽ 12 ലാംഗ്വേജിലാണ് ക്ലാസ് നടക്കുന്നത്. മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക് അങ്ങനെ എല്ലാ ലാംഗ്വേജിലുണ്ട്. മലയാളത്തില് ആദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മംഗളാരതി ഞാൻ പറഞ്ഞല്ലോ, രാവിലെ 4:30 നമുക്ക് ഇവിടെ ആരതി നിർമാലി ദർശനമൊക്കെ നമുക്ക് എടുക്കാൻ സാധിക്കുന്നത്. ഒട്ടും കയറാറുണ്ടായിരുന്നില്ല നമ്മളെ മലയാളികൾ ആരും ഉണ്ടായിരുന്നില്ല. അപ്പൊ എല്ലാവരും പറയായിരുന്നു നമ്മളെ മലയാളികൾക്ക് താല്പര്യമില്ലാന്ന്. പക്ഷെ പോകെ ആദ്യമാണത്. പിന്നെ പോകെ വന്നപ്പോ ഇപ്പൊ പകുതി ഉള്ള സ്ട്രെങ്ത്തിൽ പകുതി വരുന്നത് നമ്മൾ മലയാളീസ് ആണ് വരുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ശീലമില്ലാത്തതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷെ പിന്നെ നമ്മളത് ചെയ്ത് വരുമ്പോ നമുക്കത് താല്പര്യത്തോടെ നമ്മളത് ചെയ്യാൻ തുടങ്ങും. അപ്പൊ അതുകൊണ്ട് നമുക്ക് എങ്ങനെയാണോ പറ്റുന്നത് അതേപോലെ കേൾക്കുക. പുതപ്പിന്റെ ഉള്ളിൽ കിടന്ന് കേട്ടാലും കുഴപ്പമില്ല. ഇപ്പൊ അത് കഴിയുമ്പോ കുറച്ച് ദിവസം കഴിയുമ്പോ തന്നെത്താനെ പുതപ്പൊക്കെ മാറ്റി കട്ടിലുമെന്നൊക്കെ ഇറങ്ങിയിരുന്നിട്ട് കേൾക്കും. കുറച്ച് ദിവസം കഴിയുമ്പോ അത് കഴിയുമ്പോ പിന്നെ വിചാരിക്കുന്ന ബ്രഷ് ചെയ്തിട്ടിരിക്കാന്ന്, പിന്നെ വിചാരിക്കും കുളിച്ചിട്ടിരിക്കാന്ന്. അത്ര മാറ്റം നമുക്ക് വരും. നമ്മൾ അറിയില്ല അത്. കാരണം ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോ നമ്മൾ പോലും അറിയാതെയാണ് മാറുന്നത്. നമ്മൾ ഒരാൾ മാറ്റിയെടുക്കുന്നതല്ലാതെ നമ്മൾ കരുത്തിക്കൂട്ടി ചെയ്യുന്നതല്ലത്. തന്നെത്താനെ മാറിപ്പോകും. നമ്മള് വീട്ടിലുള്ളവർ വിചാരിച്ചിട്ട് വേഗം മാറ്റം വരും എന്നൊക്കെ. ശരിക്കും പുസ്തകം വാങ്ങിക്കുന്ന ലിങ്ക് ഇട്ട് തരാം കേട്ടോ, ഗ്രൂപ്പിൽ നിന്ന് പോസ്റ്റ് ചെയ്യാം. പക്ഷെ മേടിക്കുന്നവർ ഇന്ന് തന്നെ ചെയ്തോളൂ കേട്ടോ, ഇന്ന് തന്നെ ചെയ്തിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വേഗം പുസ്തകം കിട്ടും. അപ്പൊ അതുകൊണ്ട്
ചെയ്തോളൂ. അപ്പോ രാവിലെ ക്ലാസ്സിൽ കയറുന്നവരിപ്പോ കുളിച്ചിട്ട് കയറണമെന്നില്ല. മംഗളാരതിയുടെ ലിങ്കും ഇട്ടുതരാം, താല്പര്യമുള്ളവർ കയറിക്കൊള്ളാം. രാവിലെ 4:30-ക്കാണ് എഴുന്നേൽക്കുന്നവർ. ഇനി അതിന് വേണ്ടിയിട്ട് എഴുന്നേറ്റ് വയ്യാണ്ടാവണ്ട. മരുന്നൊക്കെ കഴിക്കുന്നവർ ഇതൊന്നും കേൾക്കണ്ട. കാരണം നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും ചിലപ്പോൾ മരുന്നൊക്കെ കഴിച്ച് ഉറക്കൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ ഫുൾ ദിവസം ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവരൊന്നും ഇപ്പൊ ചെയ്യണ്ട. പതുക്കെ പതുക്കെ പറ്റുന്ന പോലെ ചെയ്താൽ മതി. ശീലമുള്ളവർ, എഴുന്നേറ്റ് ശീലമുള്ളവർ കയറിക്കോളൂ. രാവിലെ തന്നെ നമുക്ക് ഭഗവാന്റെ ദർശനം എടുക്കാൻ സാധിക്കുമല്ലോ. അങ്ങനെ ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ക്ലാസ്, ഭാഗവതത്തിന്റെ ക്ലാസ് ഒക്കെ ഉണ്ട്. പോകെ പോകെ നിങ്ങൾക്ക് അതിലൊക്കെ കയറാം. പറ്റുന്നവർക്ക്, താല്പര്യമുള്ളവർക്ക്, നിർബന്ധമല്ല, ആഗ്രഹമുള്ളവർക്ക് കേട്ടോ, അതൊക്കെ ചെയ്യാം. അങ്ങനെ. കാരണം ഞാനത് പറയാൻ കാരണം ചിലപ്പോ ഇതിൽ ആരെങ്കിലും ഒരാളുണ്ടാവും അത് ആഗ്രഹിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അത് പറയുന്നത്. കാരണം നിങ്ങൾ വിചാരിക്കും നമ്മളിപ്പോ ഭഗവത്ഗീത പഠിക്കാൻ വന്ന് കുറെ കാര്യങ്ങൾ ഇങ്ങനത്തെയൊക്കെ പറയില്ലെന്ന്. പക്ഷെ ഇതിൽ ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടോ? ഇപ്പൊ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പറ്റാത്ത, അമ്പലത്തിലൊന്നും പോകാൻ സാധിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വലിയ സഹായമാണിത്. നമുക്ക് വീട്ടിലിരുന്നോണ്ട് ഇങ്ങനെ അമ്പലത്തിൽ ഭഗവാന്റെ ദർശനമൊക്കെ കിട്ടാന്ന് പറയുമ്പോ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം അതൊക്കെ. അപ്പൊ അങ്ങനത്തെവർക്കൊക്കെയാണ് അത് മെയിൻ ആയിട്ട് പറയുന്നത് കേട്ടോ. അമൃതാമയിയുടെ ബുക്ക് മാതാജി, നമ്മൾ ഭഗവത്ഗീത യഥാരൂപാണ്. അമൃതാനന്ദമയുടെ ചിന്മയാവിഷന്റെ ഇതൊക്കെ ബുക്ക് ശ്ലോകങ്ങൾ സെയിം ആയിരിക്കും. പക്ഷെ അതിൽ പറഞ്ഞിരിക്കുന്ന കണ്ടന്റ് ഉണ്ടാവുമല്ലോ, അത് കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പൊ നമ്മളെ ക്ലാസ്സിൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നാം. അതുകൊണ്ടാണ് അത് പറയുന്നത് കേട്ടോ. ശരി മാതാജി. അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ നോക്കിയിട്ട് മേടിച്ചാൽ മതി. അല്ലെങ്കിൽ ബുക്ക് വേണമെന്ന് നിർബന്ധമുള്ളവര് ഒന്നുകിൽ ഒരു ദിവസം 2 ദിവസം ക്ലാസ് കണ്ടിട്ട് പറഞ്ഞാലും മതി. ജപമാല മേടിക്കുമ്പോൾ നിങ്ങൾ ബുക്കും ജപമാലയും ഒരുമിച്ച് മേടിച്ചോളൂ. നാമജപം എന്തായാലും ചെയ്യാം. നമ്മൾ വിചാരിക്കണ്ട ഞാനിപ്പോ 2 ദിവസമൊക്കെ കയറുണ്ടാവുള്ളൂ, പിന്നെ എന്തിനാ അതൊക്കെ ചെയ്യണം. പക്ഷെ ജപമാല മേടിച്ചോളൂ, അത് നല്ലതാ. നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു സാധനമാണ് ജപമാല. ഭഗവത്ഗീത നല്ലതാണ്. നാരായണീയം ക്ലാസ് ഇല്ല മാതാജി. ഭഗവത്ഗീത, ഭഗവാന്റെ ഉപദേശം എല്ലാവരിലേക്കും എത്തിക്കാന്നുള്ളതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ എല്ലാത്തിന്റെ സാര സർവസാണ് ഭഗവത്ഗീത. അപ്പൊ നമ്മൾ ഇത് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി, നമുക്ക് എല്ലാതും ആവും. അതാണത്. അർജുനൻ എന്താ എറണാകുളം സെന്റർ എവിടെയാന്ന് പറയോ? എന്ത്? എറണാകുളം സെന്റർ എവിടെയാന്ന് പറയോ? പോയി വാങ്ങിക്കുന്ന വെച്ചാല് ബുക്ക് കൊച്ചിയിലുണ്ട് മാതാജി, പാലാരിവട്ടം. സ്ഥലം ഒന്ന് പറയോ മാതാജി? കൊച്ചി, അത്ര എനിക്കും അറിയുള്ളൂ മാതാജി. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാല് ഞാൻ നോക്കിക്കോളാം. ഞാൻ ശരി, താങ്ക് യു. ഹരേ കൃഷ്ണ മാതാജി. പോയി മേടിക്കുന്നവർക്കും, കാരണം ഇപ്പൊ അത്രയും സ്ഥലങ്ങളുടെ പേര് എനിക്കും അറിയില്ല. ചങ്ങമ്പുഴ പാർക്കിന്റെ അടുത്താണ് സെന്റർ. പാലക്കാട് ഉണ്ട് മാതാജി, പാലക്കാട്. ഇസ്കോൺ സെന്റർ എറണാകുളം ചങ്ങമ്പുഴ. ഹരേ കൃഷ്ണ. ചങ്ങമ്പുഴ പാർക്കിന്റെ അടുത്ത്. ഓക്കെ, എനിക്കറിയാം, എനിക്ക് വളരെ അടുത്താ. ഞാൻ വാങ്ങിച്ചോളാം. ഹരേ കൃഷ്ണ. അപ്പൊ വേറെ മാതാജി, ചങ്ങമ്പുഴ പാർക്കിൽ എവിടെയാണെന്ന് പറയാവോ? അവിടെ ഒരു കൃഷ്ണന്റെ അമ്പലം ഇല്ലേ, അതിന്റെ ലെഫ്റ്റ് സൈഡിലെ റോഡിൽ ഇന്ന് എന്റെ ഫ്രണ്ട് പോയിട്ടുണ്ടായിരുന്നു അവിടെ ഇസ്കോൺ സെന്ററിൽ ഭജനയ്ക്ക്. അവിടെ പോയി നോക്കാന്ന് ഞാനും നാളെ വിചാരിക്കുന്നു. നമ്മുടെ ചങ്ങമ്പുഴ പാർക്കില് നേരെ ഓപ്പോസിറ്റ് ആണ് കൃഷ്ണന്റെ അമ്പലം അല്ലേ? ആ കൃഷ്ണന്റെ അമ്പലത്തിന്റെ സൈഡിലോട്ട് റൈറ്റ് സൈഡിൽ. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും ക്ലാസ്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞതിനെ കുറിച്ച് വല്ല സംശയങ്ങളുണ്ടോ എന്തെങ്കിലും ആർക്കെങ്കിലും? പാലക്കാട് ഉണ്ട് മാതാജി. ഹരേ കൃഷ്ണ. അല്ല, സെന്ററിന്റെ അല്ല മാതാജി, അല്ലാതെ ക്ലാസ്സിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടോ അല്ല ആർക്കെങ്കിലും? ഇത് പിന്നീട് ആവർത്തിച്ച് കാണാന്ന് പറയണൊക്കെ, നമുക്ക് നോക്കാന്ന് പറയാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതെങ്ങനെയാ മാതാജി ഒന്ന് പറഞ്ഞു തരുവോ? അതായത് നമ്മളെ ക്ലാസ് യൂട്യൂബിൽ ലൈവ് പോണ ക്ലാസ് ആണ്. അപ്പോ ലൈവ് പോകുന്ന ക്ലാസ് ആയതുകൊണ്ട് നമ്മളിത് നമ്മളെ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും. ലൈവ് ക്ലാസ് റെക്കോർഡ് വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് അത് കാണാൻ സാധിക്കും. ഗ്രൂപ്പിൽ തന്നെ ഉണ്ടാവും. എല്ലാവരും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുള്ളവരാണല്ലോ, അപ്പൊ അതിലുണ്ടാവും. ഈ ഗ്രൂപ്പിലെ മെസ്സേജസ് നിങ്ങൾ നോക്കാം. അപ്പൊ നമുക്ക് ക്ലാസ് ഓരോ ദിവസത്തെ ക്ലാസ് കഴിയുമ്പോഴും അതിന്റെ റെക്കോർഡ് ക്ലാസ് ഗ്രൂപ്പിൽ വന്ന് കിടക്കും. അതൊന്നും കൂടി കേൾക്കണമെങ്കിൽ കേൾക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാം. എന്നിട്ട് അതിന്റെ ആൻസർ നിങ്ങൾ നമ്മൾ പറഞ്ഞ ടീച്ചേഴ്സ് ഉണ്ടാവില്ല, അവർക്ക് അയച്ചു കൊടുക്കാം. അപ്പൊ അവരത് ചെക്ക് ചെയ്തിട്ട് എത്ര മാർക്കാന്ന് വെച്ചാൽ അവർ പറഞ്ഞുതരും ഓരോ ദിവസത്തെ. ഡെയിലി ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ കൂട്ടി വെക്കുമ്പോ ഭയങ്കര പാടായിരിക്കും. താങ്ക് യു മാതാജി. ഹലോ മാതാജി. ഹലോ, വേറെ ഇനി അഡ്മിഷൻ എടുക്കുന്നുണ്ടോ മാതാജി? ഇനി ഒരാൾക്കും കൂടെ താല്പര്യം ഉണ്ടായിരുന്നു. ചേർന്നോളൂ മാതാജി, നാളെയല്ലേ ക്ലാസ് തുടങ്ങുന്നുള്ളൂ.
അപ്പൊ നാളെ ശരി പറയാം. സ്കൂൾ തുറക്കാണ്. അതേപോലെ തന്നെ നമ്മുടെ ക്ലാസ് നാളെ തുടങ്ങാം. നമുക്ക് പറഞ്ഞില്ലേ നല്ലൊരു മാസമാണ് പുരുഷോത്തമ മാസം. 3 വർഷം കൂടുമ്പോഴാണ് വരുന്നത്. അപ്പൊ അത്രയും നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത ആ കർമ്മത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഒരു അവസരം കിട്ടുന്നത്. പോവാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. പക്ഷെ ഇപ്പൊ തന്നെ ഇത്ര പേര് വന്നിട്ടുള്ളൂ, നമുക്ക് അറിയില്ല. എല്ലാവരും ക്ലാസ്സിൽ കയറാൻ നോക്കാം. എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവായികയുണ്ട്, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മെസ്സേജ് ഇടാം. ഒരു ഹരേ ഡൗട്ട്. കൃഷ്ണ മാതാജി. ഇനി അതെ അവർ ഇനി കയറേണ്ടവർ എങ്ങനെയാ കയറണ്ടേ? എങ്ങനെയാ ജോയിൻ ചെയ്യണ്ടേ? അതിന് വല്ല ലിങ്ക് അയച്ചു കൊടുക്കാൻ വല്ലതും ഉണ്ടോ? ഇന്നത്തെ ഗ്രൂപ്പിൽ ഇടുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. ഒന്ന് ഏതെങ്കിലും ഒരു നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. നിങ്ങളുടെ നമ്പർ നിങ്ങൾക്ക് തരുമല്ലോ ഗ്രൂപ്പിൽ, നമ്പർ കോണ്ടാക്ട് ചെയ്യാനായിട്ടുള്ള അവർക്ക്. ഹലോ മാതാജി, ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ക്ലാസ്സിന് കയറിയിട്ടുണ്ടായിരുന്ന ആളാണേ. എനിക്ക് ഈ ക്ലാസ്സിൽ കൂടുന്നതിന്റെ കുഴപ്പമുണ്ടോ? ഇല്ല മാതാജി, പഠിക്കാട്ടോ. ഹരേ കൃഷ്ണ. മാതാജി ഒരു ഡൗട്ട്. ഈ പീരിയഡ്സ് ടൈമിൽ മാല ഇടാൻ പറ്റുമോ? ഏത് മാലയാണ്? ഇപ്പൊ അവിടുന്ന് തരുന്ന ഒരു മാല. ജപമാല. കഴുത്തിലിടാനുള്ള മാലയല്ല, നമുക്ക് നാമം ജപിക്കാനുള്ള മാലയാണ്. അത് കഴുത്തിലിടാനുള്ള മാലയല്ല കേട്ടോ. പീരിയഡ്സ് ടൈമിൽ നമുക്ക് നാമം ജപിക്കാം. ഏത് സമയത്തും നാമം ജപിക്കാം. അമ്പലത്തിൽ പോവില്ല, പൂജാ റൂമിൽ കയറില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല. നാമജപം നമുക്ക് എപ്പോഴും ചെയ്യാം. ഭഗവാന്റെ നാമം നമ്മൾ എപ്പോഴും ജപിക്കാം. മാതാജി രുദ്രാക്ഷത്തിൽ ജപിക്കാമോ? ഞാനിപ്പോ അങ്ങനെ ജപിക്കുന്നത് രുദ്രാക്ഷത്തിലാ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മാതാജി, നമ്മൾ സാധാരണക്കാരല്ലേ. അപ്പൊ നമുക്ക് സാധാരണ വേപ്പിന്റെ മാലയിൽ ജപിക്കുന്നതാണ് നല്ലത്. ഇപ്പൊ ഞാൻ കൈലാസം പോയപ്പോ വാങ്ങിട്ട് വന്നതാ. നമ്മള് ശരിക്കും ജപമാല വാങ്ങിക്കാം. അത് മാതാജി പൂജാ റൂമിൽ വെച്ചോളൂ. എന്നിട്ടൊരു ജപമാല മേടിച്ചോളൂ. ഇതിന് അധികം പൈസ ഇല്ലല്ലോ. 70 രൂപ 100 രൂപയൊക്കെ വരുന്നുണ്ടാവുമല്ലോ ഒരു ജപമാലയ്ക്ക്. അപ്പൊ ആദ്യം ആര്യവേപ്പിന്റെ മാലയമേലാണ് നമ്മൾ നാമം ജപിച്ച തുടങ്ങുന്നത്. കുറെ കയ്പുണ്ട് നമ്മളുള്ളിൽ, അതൊക്കെ കളയണം നമുക്ക്. എന്നിട്ട് ഫുള്ള് എന്താ പറയാ പരിശുദ്ധരാവാനായിട്ട്. എടപ്പള്ളി സെന്ററിൽ ചെന്നാൽ കിട്ടുമല്ലോ അല്ലേ? കിട്ടും. സെന്ററിൽ ഉണ്ട്. ഇസ്കോട്ട് ഏത് സെന്ററിൽ പോയാലും കിട്ടും. പൂജാക്കടയിൽ നിന്ന് മേടിക്കേണ്ട കേട്ടോ. കാരണം പൂജാക്കടയിലുള്ള മാല ജപമാലയല്ല, ജപിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള മാലയല്ല. ഇപ്പൊ നമ്മളെ ജപമാല എന്ന് പറയുമ്പോ അതുമ്മല് ഞാൻ കാണിച്ചു തരാം. ഈ ജപമാലയില് ഒരു മുത്ത് എക്സ്ട്രാ വന്ന് നിൽക്കുന്നുണ്ടാവും, കാണുന്നില്ലേ നിങ്ങള്? ജപമാലയമ്മൽ ഒരു മുത്ത് ഇവിടെ, അത് ഒരു ഗുരുമുത്താണ് ഇതിന് പറയാ. ഈ ഗുരുമുത്തുമ്മ വെച്ചിട്ടാണ് പിന്നെ ഇവിടെ 108 മുത്ത് വരുന്നത് കറക്റ്റ് ആയിട്ട്. അപ്പോ ഈ ഒരു മുത്തും കൂടി വരുന്നത് ഈ ഇങ്ങനത്തെ ജപിക്കാൻ വേണ്ടി വരുന്ന മാലകളിലായിരിക്കും അത് വരും. അത് പൂജാ കടകളിൽ ഉണ്ടാവില്ല, പൂജാ സ്റ്റോറിലുള്ള മാലകളിൽ അത് ഉണ്ടാവില്ല. അതുകൊണ്ട് അവിടെ നിന്ന് മേടിക്കേണ്ടാരും. മേടിക്കുമ്പോ അല്ലാത്ത സ്ഥലത്തുനിന്ന് മേടിച്ചാൽ മതി. പിന്നെ അതിന്റെ കൂടെ ഈ ജപസഞ്ചിയും കൂടി മേടിക്കുക. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ജപമാല അഴുക്കൊന്നും ആവാതെ നമ്മൾ പിന്നെ നാമം ജപിച്ച് നമ്മൾ പറഞ്ഞില്ലേ കയ്പ് മുഴുവൻ കളയേണ്ടതാണ് നമ്മൾ അല്ലെ. അപ്പൊ ആ കളയുന്നത് ആരും അറിയാൻ നിൽക്കേണ്ടത്, ഈ മാല കാണാൻ നിൽക്കേണ്ട. അതിന് വേണ്ടിയിട്ട് നമ്മള് ഒരു മാലയിൽ വെക്കാം. അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ക്ലാസ്സിൽ കയറാൻ നോക്കണം. മഴയൊക്കെ വരുന്നുണ്ടാവും, അത് കാരണം കൊണ്ട് കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും പരമാവധി ശ്രമിക്കാം. കോഴിക്കോട് ഈ ബുക്കിന്റെ സെന്റർ ഉണ്ടോ? കോഴിക്കോട് സെന്റർ ഉണ്ട് മാതാജി. സെന്റർ ഉള്ള എല്ലാവരുടെയും നമുക്ക് അറിയാൻ എന്താ പറയാ ബുക്ക് ഉണ്ടാവും. കോഴിക്കോട് എവിടെയാന്ന് പറയാൻ പറ്റുമോ മാതാജി? അത്രയും ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് അറിയില്ല മാതാജി, എല്ലാ സെന്ററുകളും എവിടെയാന്നുള്ളത്. ഓൺലൈനിൽ മേടിക്കുകയാണെങ്കിൽ നല്ലതാ മാതാജി. ഓൺലൈനിൽ നിങ്ങൾക്ക് മേടിക്കുകയാണെങ്കിൽ നമ്മള് നാളെ ഓർഡർ കൊടുത്താല് എത്ര ദിവസം കൊണ്ട് നമുക്ക് കിട്ടും ബുക്ക്? നാളെ തിങ്കളാഴ്ച അല്ലേ, നാളെ കൊടുത്ത് ഈ ആഴ്ച തന്നെ കിട്ടും. 3-4 ദിവസം കൊണ്ട് ബുക്ക് കിട്ടും. സാറ്റർഡേ സൺഡേ ഇടയിൽ വരുമ്പോഴാണ് നമുക്കൊരു ലേറ്റ് ആവുന്നത്, അല്ലെങ്കിൽ നമുക്ക് വേഗം കിട്ടും കേട്ടോ. അപ്പൊ ചെയ്യുന്നവർ ഇന്ന് തന്നെ ചെയ്തിട്ടോളൂ. അപ്പൊ എളുപ്പത്തിൽ നടക്കും. ബുക്ക് മേടിക്കാൻ ജപമാലയും ബുക്കും ഒരുമിച്ച് മേടിക്കും. പിന്നെ അതിലൊരു ചന്ദനം ഉണ്ടാവും, ഗോപി ചന്ദനം ഉണ്ടാവും, അതും ഉണ്ടാവും അതിന്റെ കൂടെ. കാരണം ഇതൊക്കെ നമ്മൾ ക്ലാസ്സിൽ പറയുമ്പോൾ നിങ്ങൾക്ക് അപ്പം മേടിക്കാൻ തോന്നും. അപ്പൊ ഇത് ഓരോന്ന് മേടിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിനും നല്ലത് അല്ലാതെ ഒരുമിച്ച് മേടിക്കുന്നതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, അല്ലാതെ മേടിക്കണം എന്നുള്ളത് കൊണ്ട് പറയുന്നതല്ല. നമുക്ക് ആഗ്രഹം വരും ഇത് കേൾക്കുമ്പോ. ഗോപിചന്ദനം പറയുമ്പോ അതിന്റെ ഗുണങ്ങൾ പറഞ്ഞേക്കുമ്പോ നമ്മ വിചാരിക്കും ഗോപിചന്ദനം മേടിക്കണമല്ലോ എന്ന് വിചാരിക്കും. ജപമാലയെ കുറിച്ച് പറയുമ്പോൾ നമുക്കായാലും തൊട്ടടുത്ത് സെന്റർ ഉള്ളവർക്ക് ബുദ്ധിമുട്ടില്ല. അല്ലാത്തവർക്ക് ഓൺലൈൻ മേടിക്കുന്നവരല്ലാതെ ഒരുമിച്ച് മേടിക്കുന്നതാണ് നല്ലത്. എന്തായാലും നമുക്ക് നല്ലതാണിത്, ആവശ്യമുള്ള കാര്യങ്ങളാണിത്. നമുക്കൊരു മനുഷ്യജന്മം കിട്ടിയത് തന്നെ അതിനു വേണ്ടിയിട്ടാണ്, നാമം ജപിക്കാനും ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പരമാവധി നമ്മളത് ഉപയോഗിക്കുക. കാരണം അത്ര ഞാൻ പറഞ്ഞില്ലേ, പൂർവ്വജന്മത്തിൽ ചെയ്ത ആ സുഹൃതം കൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് ഇവിടെ ഇരിക്കുന്നത്. ഒരു സംശയമില്ല അതിന്. അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും.
നമ്മളെ ലൈഫിൽ മാറ്റം ഉണ്ടാക്കാനായിട്ട് ഈ ഒരു കാര്യം മതി. ഈ ഒരു 18 ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ മാറ്റം വരും നിങ്ങൾക്ക്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ പിന്നെ മുന്നിലേക്ക് പോകുന്നത്. അല്ലാണ്ട് ആ ഒരാളെ നിർബന്ധിച്ചിരുത്തുണ്ടാവില്ല. പക്ഷെ ആ ക്ലാസ്സിൽ വ്യത്യാസം ഫീൽ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? തന്നെത്താനെ നമ്മൾ ഇരിക്കും ക്ലാസ്സിൽ. അങ്ങനെയായിരിക്കും സാധാരണ സംഭവിക്കാറ്. അങ്ങനെയാണ്. നമുക്ക് നോക്കാം. അപ്പൊ നാളെ നമുക്ക് തുടങ്ങാം നമ്മുടെ ക്ലാസ്. ഇനി എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടോ? മാതാജി തന്നെയാണ് 3 സെഷൻ എടുക്കുന്നത്? എന്ത് കേട്ടില്ല മാതാജി? രാവിലെ 6 മണിക്ക്, 3 മണിക്ക്, 9 മണിക്ക് മാതാജി തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്? അല്ല കേട്ടോ, ഞാനല്ലായിരിക്കും എല്ലാതും. മാതാജി രാവിലെ 6 മണിക്ക് ഉണ്ടാവും അല്ലെ? 6 മണിക്ക് ഉണ്ടാവും. ഉച്ചക്ക് 3 മണിക്കോ മാതാജി? ഞാനല്ല, സുനില മാതാജിയാണ്. മാതാജി കേറിണ്ടോ എനിക്ക് അറിയില്ല, നോക്കട്ടെ. മാതാജിന്റെ പേരെന്താ? ഒരു മിനിറ്റ് മാതാജി ഒന്ന് നോക്കട്ടെ. മാതാജി ഹരേ കൃഷ്ണ. മാതാജി കേറിണ്ടോ? മാതാജി ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യാവോ മാതാജി? ഓക്കെ, മാതാജിയുടെ പേരെന്താ? എന്റെ പേര് മണിഭൂഷിത രേവതി ദേവിദാസി. ഹരേ കൃഷ്ണ. മണിഭൂഷിത രേവതി ദേവിദാസി. രേവതി മാതാജി എന്ന് വിളിക്കാം, മണിഭൂഷിത മാതാജി എന്ന് വിളിക്കാം. എങ്ങനെ വേണേലും വിളിക്കാം. നിങ്ങൾക്ക് ഏതാണ് എളുപ്പം അത് വിളിച്ചോളൂ. പിന്നെ 3 മണിക്ക് ക്ലാസ് എടുക്കുന്ന മാതാജി ഇവിടെ ഉണ്ടായിരുന്നു. മാതാജി അവിടെ പോയി. എന്റെ അനിയത്തി പാലടിയിൽ ക്ലാസ് കേൾക്കുന്നുണ്ട്. അപ്പൊ അവള് ചോദിച്ചു മാതാജിയുടെ പേര് ചോദിക്കണേ, രേണുക. അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫ്. അപ്പൊ ഞാൻ എന്തെല്ലാം കേട്ടിട്ടുണ്ട്. അവിടെ ഞാൻ പോകുമ്പോ ആരതിയൊക്കെ വെളുപ്പിനെ 4 മണിക്ക് കേൾക്കും. നന്നായി. ഹരേ കൃഷ്ണ. അപ്പൊ 3 മണിക്ക് ക്ലാസ് എടുക്കുന്നത് സുനില ശ്രീരാധ ദേവിദാസി മാതാജിയാണ്. മാതാജി ഉണ്ട്, ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ട്. മാതാജി കാണുന്നുണ്ടോ? നിങ്ങൾ മാതാജിനെ കാണുന്നുണ്ടോ? മാതാജിയാണ് 3 മണിക്ക് ക്ലാസ് എടുക്കുന്നത് കേട്ടോ. 9 മണിക്കാണ്. 9 മണിക്ക് ഞാൻ 6 മണിയുടെയും 9 മണിയുടെയും ബാച്ച് ഞാൻ എടുക്കുന്നത്. 3 മണിയുടെ ബാച്ച് മാതാജി എടുക്കും. ഹരേ കൃഷ്ണ. ഒൻപത് മണിക്ക് കയറാൻ പറ്റുമോ? എന്ത് മാതാജി കേട്ടില്ല, വോയിസ് ബ്രേക്ക് ആവുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. 3 മണിക്ക് നാളെ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. 9 മണിക്ക് എനിക്ക് കയറാൻ പറ്റുമോ? ഹരേ, നാളെ 3 മണിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. രാത്രി 9 മണിക്ക് പറ്റുമോ? കേറാൻ പറ്റും. ഫസ്റ്റ് ദിവസമായിട്ട് ലീവ് പറഞ്ഞ അടുത്ത ക്ലാസ്സിൽ കേറാല്ലേ? കുഴപ്പമില്ല, കേറാട്ടോ. 18 ദിവസത്തെ ക്ലാസ് പ്രോബ്ലം ഇല്ല, നിങ്ങൾക്ക് കേറാൻ സാധിക്കും. ഒന്ന് പറഞ്ഞാൽ മതി മാതാജിമാരെടുത്തിട്ടാ. കാരണം അറ്റൻഡൻസ് വേണ്ടേ നിങ്ങൾക്ക്. അപ്പൊ അതിന് വേണ്ടിയിട്ട് മാതാജിമാരെടുത്ത്, നമ്മുടെ മെന്റേഴ്സിന്റെ അടുത്ത് പറയേണ്ടി വരും നിങ്ങൾ കേട്ടോ. ഞാൻ ഇന്ന ദിവസം ഇന്ന ക്ലാസ്സിലാണ് കയറുന്നത്. കാരണം അറ്റൻഡൻസ് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് പറയാം. പരമാവധി നമ്മുടെ സമയം തന്നെ കയറാൻ നോക്കുക. പിന്നെ ഒട്ടും നിവർത്തിയില്ലെങ്കിൽ പിന്നെ ഓപ്ഷൻ ഇല്ലല്ലോ അവിടെ. മിസ്സാക്കണ്ട എന്ന് വെച്ചിട്ട് ക്ലാസ് മിസ്സാക്കണ്ട. ഏതെങ്കിലും ക്ലാസ്സിൽ കയറിയിട്ട് 18 ദിവസം അങ്ങനെ ചെയ്യാം, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. മാതാജി ഒരു ദിവസം ഒരു ക്ലാസ്സിൽ കയറിയ അപ്പൊ തന്നെ വേറൊരു ക്ലാസ്സിൽ കയറാവോ? നമുക്ക് രാവിലെ ക്ലാസ്സിൽ കയറിയാ വൈകുന്നേരം വേറെ ക്ലാസ്സിൽ കയറാവോ? മാതാജി അതാണ് ചെയ്യേണ്ടത്. എപ്പോഴും ഏത് സമയത്തും ഭഗവാനെ സ്മരിക്കണം എന്നല്ലേ പറയണം നമ്മളെടുത്ത്. അപ്പൊ നമുക്ക് എത്രത്തോളം പറ്റും അത്രത്തോളം ചെയ്യാം മാതാജി. സമയമില്ലാത്തതാണ് എല്ലാവരെയും പ്രോബ്ലം. സമയം ഉണ്ടെങ്കിൽ ഒരു പ്രോബ്ലം ഇല്ല മാതാജി, ചെയ്യാട്ടോ. സമയം ഉണ്ടാവും, അത്രയും മതി. മാതാജി അർത്ഥത്തോടു കൂടി പറഞ്ഞു തരുമോ? അർത്ഥം പറഞ്ഞു തരുമോ? പദങ്ങളുടെ അർത്ഥമാണോ മാതാജി ചോദിക്കുന്നത്? അല്ല, കഥ ഇതിന്റെ ശ്ലോകത്തിന്റെ അർത്ഥം. ആ ശ്ലോകത്തിന്റെ അർത്ഥം പറയും മാതാജി. അത് പറഞ്ഞിട്ടാണല്ലോ ക്ലാസ്. മീൻസ് ആ ഒരു ശ്ലോകത്തിന്റെയും അതിന്റെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലായിരിക്കും പറയുന്നതെന്നാണ് ഒരു വിശ്വാസം. കാരണം ഇതുവരെയുള്ള ക്ലാസ്സുകൾ അങ്ങനെയാണ് പോയിട്ടുള്ളത്. അത് നോക്കാം. പിന്നെ വെച്ചാൽ കുറെ നമുക്ക് പറ്റാത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സമയത്തിന് ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. 1 മണിക്കൂർ എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ. ആ 1 മണിക്കൂറിനുള്ളിൽ നമ്മൾ തീർക്കണമല്ലോ അത്. ഒരു അധ്യായം എന്ന് പറഞ്ഞാല് ശ്ലോകം തന്നെ 40-50 ഒക്കെ ശ്ലോകങ്ങൾ, 70 ശ്ലോകമൊക്കെ ആയിട്ടല്ലേ വരുന്നുണ്ടാവും ഓരോ അധ്യായത്തില്. അപ്പൊ അതില് ഒരു ഏവറേജ് ഒരു 25-30 ശ്ലോകമെങ്കിലും കവർ ചെയ്യുന്നുണ്ടാവും. അപ്പൊ കുറച്ച് നമ്മൾ ട്രെയിൻ ഓടുന്ന പോലെ ഓടേണ്ടി വരുമല്ലോ, സ്വാഭാവികമാണല്ലോ അത്. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാം. സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. മെസ്സേജ് നമ്പർ തരാം. അപ്പൊ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കുകയും ചെയ്യാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. നോട്ട് ഉണ്ടാവോ? നോട്ട് നമ്മൾ ചെയ്യണം. ക്ലാസ് നിങ്ങൾ കേട്ടിട്ട് ആഗ്രഹമുള്ളവര് ക്ലാസ് കേൾക്കുമ്പോൾ നോട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പണ്ട് ടീച്ചിങ് നോട്ടൊക്കെ എഴുതി പരിചയമുള്ളവർക്കാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ നോട്ട് ചെയ്ത് പോകാം. അല്ലാത്തവര് ക്ലാസ് പിന്നെ രണ്ടാമത് കേട്ടിട്ട് നമുക്ക് നോട്ട് ചെയ്യാം.
അത് പിന്നെ ഒന്നാമത്തെ ലെവലില് നിങ്ങൾ ബുക്ക് അധികം നോക്കിയിരിക്കണം എന്നില്ല. കാരണം ശ്ലോകം ഇടയിൽ ആയതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ഏത് ശ്ലോകമാണ് അടുത്തത് ഏത് ശ്ലോകം അടുത്തെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ ക്ലാസ് ശ്രദ്ധിച്ചിരിക്കുക പരമാവധി ഒന്നാമത്തെ ക്ലാസ്സുകൾ ഇരിക്കുമ്പോൾ. അത് നിങ്ങൾക്ക് മനസ്സിലാകും, എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാത്ത രീതിയിൽ മനസ്സിലാകാൻ സാധിക്കും. പിന്നെ ചോയ്സ് ഉണ്ടാവുമല്ലോ ക്വസ്റ്റ്യൻസ് ഒക്കെ തരുമ്പോ. കാരണം ആ ക്വസ്റ്റ്യൻസും കൂടി ചെയ്യുമ്പോൾ നമുക്ക് ഒന്നും കൂടി ക്ലിയർ ആവും നിങ്ങൾക്ക്. അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവാൻ വഴിയില്ല. എന്നാലും ഉണ്ടെങ്കിൽ നമുക്കത് സോൾവ് ചെയ്യാൻ നോക്കാം. കുറെ പേരുണ്ട് നമ്മളെ സഹായിക്കാനായിട്ട്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. വേറെ എന്തെങ്കിലും ഉണ്ടോ? ഹരേ കൃഷ്ണ, പ്രണാമം. സ്ഫടിക ജപമാല ഉപയോഗിക്കാൻ പറ്റുമോ? എന്ത് മാതാജി? സ്ഫടിക ജപമാല ഉപയോഗിക്കാൻ പറ്റുമോ? സ്ഫടിക ജപമാല ഞാൻ പറഞ്ഞില്ലേ, സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഫസ്റ്റ് നാമം ജപിക്കാനായിട്ട് നീമിന്റെ മാല തന്നെയാണ്. ഇനി നമ്മളെ കയ്യിൽ ആ മാല ഉള്ളെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നമ്മൾ പറയുമ്പോ എപ്പോഴും ഈ മാല തന്നെ പറയാം മാതാജി. ഫസ്റ്റ് വേപ്പിന്റെ മാല ഉപയോഗിക്കാനാണ് പറയുക എല്ലാവരുടെ അടുത്തും. ഞാൻ പറഞ്ഞില്ലേ കുറെ കയ്പുകളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഉള്ളിൽ, അതൊക്കെ നമുക്ക് കളയണ്ട ആദ്യം തന്നെ. എനിക്ക് ഒരു സംശയം ചോദിച്ചോട്ടെ. ഈ ലിങ്ക് ഇടുന്നത് 6 മണിയുടേതും 3 മണിയുടേതും എല്ലാം ഒരേ ലിങ്ക് ആയിരിക്കുമോ? അതെ, ലിങ്ക് ഒരേ ലിങ്ക് തന്നെയാണ് കേട്ടോ. 3 ടൈമിന്റെ ലിങ്ക് ഒന്ന് തന്നെയാണ്. ഓക്കെ. എന്റെ നമ്പർ ഞാൻ ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ആ നമ്പർ എല്ലാവരും നോട്ട് ചെയ്തോളാം. എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മെസ്സേജ് ഇടാം കേട്ടോ. ഫോൺ വിളിച്ചാൽ ചിലപ്പോൾ ക്ലാസ്സിലായിരിക്കുകയാണെങ്കിൽ എടുക്കാൻ പറ്റിയെന്ന് വരുന്നുണ്ടാവില്ല. പക്ഷെ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും റിപ്ലൈ കിട്ടും. അപ്പൊ അതുകൊണ്ട് മെസ്സേജ് ഇടാനായിട്ട് നോക്കാം എല്ലാവരും. 9497318367 9497318367 94 97 31 83 67. ആ നമ്പർ സേവ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയ നല്ലത്. എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നാണ്, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ മെസ്സേജ് ഇടാം. സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തായാലും സോൾവ് ചെയ്ത് തരാം. ഇപ്പൊ നമ്മള് കേരളത്തിന് പുറത്താണെങ്കില് ശ്ലോകം പഠിപ്പിക്കുമ്പോ അതിന്റെ നമ്പർ പറയില്ലേ? ശ്ലോകം പഠിപ്പിക്കുമ്പോ നമ്പർ പറയില്ലേ എത്രാമത്തെ ശ്ലോകം ഒന്ന്? നമ്മളെ ക്ലാസ് പോകുന്നത് സ്ലൈഡ് വെച്ചിട്ടാ പോകുന്നത്. PPT വെച്ചിട്ട് പവർ പോയിന്റ് പ്രസന്റേഷൻ ഉണ്ട്, അത് വെച്ചിട്ടാണ് നമ്മുടെ ക്ലാസ്സുകൾ നടക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ നമ്മളെ ശ്ലോകങ്ങൾ കാണും. അപ്പൊ അത് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് ശ്ലോകത്തിന്റെ നമ്പറൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. നമ്മൾ എടുക്കുന്നത് അത് വെച്ചിട്ടാണ്. PPT ഉണ്ടാവും നമുക്ക്, അത് വെച്ചിട്ടായിരിക്കും ക്ലാസ് പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ് കാണാനും പറ്റും നന്നായിട്ട്. നമ്മ പറയുന്നത് കണ്ടുകൊണ്ട് തന്നെ നമുക്ക് പഠിക്കാം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാവാൻ വഴിയില്ല. ഇത് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഗീതപാരായണം ചെയ്യാനായിട്ട് സാധിക്കുമോ? ഒരു ഗ്രൂപ്പ് ഉണ്ട് മാതാജി, ഗീത പഠിപ്പിക്കുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്, നമ്മുടെ ശ്ലോകം പഠിപ്പിക്കുന്ന. ആ ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ അവിടെ ശ്ലോകം പഠിക്കാൻ പറ്റും, ചൊല്ലാൻ പഠിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും അവിടെ ശ്ലോകം. അതായത് 5 ശ്ലോകം വെച്ചിട്ട് ഡെയിലി ചൊല്ലാനായിട്ട് പഠിപ്പിച്ചു തരും. അപ്പൊ നമ്മളത് കേട്ട് പഠിച്ചിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും ചൊല്ലിയിട്ട് കൊടുക്കുക. അപ്പൊ അവരത് തിരുത്തി തരും. നമ്മളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തിയിട്ട് അവർ പറഞ്ഞു തരും. അതിൽ കുറച്ച് ടീച്ചേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ. എന്ത് 18 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞിട്ടാണോ ആ ഗ്രൂപ്പിലേക്ക് ചേരാൻ പറ്റുക? നമ്മൾ 1-2 ക്ലാസ് കഴിയുമ്പോ തന്നെ തരും അത്. കാരണം ശ്ലോകം പഠിക്കാൻ ആഗ്രഹമുള്ളവർ പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആദ്യമേ തന്നെ അതൊക്കെ ആഗ്രഹമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം കേട്ടോ, പറഞ്ഞു തരും. അതായത് നമ്മളെ സൈഡിൽ നിന്ന് പറ്റാവുന്നത് മുഴുവൻ നമ്മൾ ചെയ്യാൻ തയ്യാറാണ്. ബാക്കി അപ്പുറത്തെ സൈഡിൽ നിന്നാണ് വേണ്ടത്. നമ്മുടെ ലക്ഷ്യം അത് പറഞ്ഞില്ല, നമ്മൾക്ക് കേരളത്തിന് എന്ത് ആക്കി മാറ്റണം, വൈകുണ്ഠാക്കി മാറ്റാന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. വൈകുണ്ഠം എന്ന് വെച്ചാൽ എന്താണ്? കുണ്ഠിതങ്ങൾ ഇല്ലാത്തൊരു ലോകം. ഏറ്റവും കുണ്ഠിതങ്ങൾ നിറഞ്ഞൊരു ലോകമാണ് നമ്മുടെ കേരളം, അല്ലെ? കൊച്ചു കേരളാണ്, പക്ഷെ പ്രശ്നങ്ങളും വിഷമങ്ങളും മാത്രമേ ഉള്ളൂ നമ്മളുടെ. അപ്പൊ അത് ഇല്ലാതാക്കാന്നുള്ളതാണ് നമ്മുടെ ഒക്കെ ലക്ഷ്യം. അതിന് നമുക്ക് എന്ത് വേണം? ഭഗവാനെ മുറുക്കി പിടിക്കാന്ന് മാത്രമേ ചെയ്യാനുള്ളൂ. നമുക്ക് നാമം ജപിക്കാം. അതാണ് മെയിൻ ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. കുറെ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ അതുകൊണ്ട് സാധിക്കും. നമുക്ക് തന്നെ മാറ്റം വരും. ജീവിതത്തിൽ പോട്ടെ, നമുക്ക് തന്നെ മാറ്റം വരും. അത് നമുക്ക് പോകെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ശരിക്കും. മാതാജി, നാളെ തന്നെ ചൊല്ലി പഠിക്കാനുള്ള ഗ്രൂപ്പിലും ചേരാൻ പറ്റുമോ? 1-ാമത്തെ അധ്യായം കഴിഞ്ഞിട്ട് ഇട്ട് തരാം മാതാജി. അപ്പൊ ചേരാൻ പറ്റൂട്ടോ നിങ്ങൾക്ക്. ശരി ശരി മാതാജി.
ഹരേ കൃഷ്ണ. നിങ്ങൾ ആഗ്രഹം ഉണ്ടായാൽ മതി മാതാജി. ആഗ്രഹം ഉണ്ടെങ്കിൽ ആഗ്രഹം ഇങ്ങനെ ചോദിക്കുമ്പോ ഭയങ്കര സന്തോഷമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആഗ്രഹം ഉണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമാണത്. ശരി മാതാജി, ആഗ്രഹമുണ്ട് മാതാജി. പക്ഷെ നമ്മളെ വയസ്സും പ്രായവും സമ്മതിക്കുമോന്ന് അറിയില്ല. അല്ല, അത് നമുക്ക് പ്രശ്നമില്ല മാതാജി. അത് നമുക്ക് തോന്നുന്നതാ. കാരണം ഇത് നമ്മൾ പഠിക്കുന്നത് നമ്മളെ ബുദ്ധിമുട്ടല്ല, ഇതൊന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മൾ ഭഗവാന് സമർപ്പിക്കാന്നുള്ളതാണ് ഒക്കെ. നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മൾ ചെയ്യാന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമുക്ക് തെറ്റിയാലും വിരോധമില്ല, നമ്മളത് ചൊല്ലണം. ചൊല്ലി ചൊല്ലി നമ്മൾ പഠിക്കും. ശരിയാവും കേട്ടോ, തന്നെ ശരിയാവും. അത്ര ക്ഷമയുള്ളവരാണ് അവിടെ ഇരിക്കുന്നത്. അവര് നമുക്ക് തിരുത്തി പഠിപ്പിച്ചു തരും മാതാജി. അതൊന്നും ഇതിൽ എല്ലാവരും ഒരു സേവനായിട്ട് ചെയ്യുന്നവരെല്ലാവരും. കാരണം ഭഗവാന് വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുന്നു വിചാരിച്ചിട്ട് എല്ലാവരും ജോലിയുള്ളവരാണ്, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. അത് കഴിഞ്ഞിട്ടാണ് ഈ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് എല്ലാവരും. അപ്പോ എല്ലാവരും ആഗ്രഹം ഇതാണ്, ഭഗവാന് വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുന്നത് അത് ചെയ്യുക. അത്രയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പറ്റില്ലെങ്കിൽ തന്നെ അവര് പഠിപ്പിച്ചു തരും നമ്മളെ. പതുക്കെ പതുക്കെ അവര് പറഞ്ഞ് ശരിയാക്കി തന്നോളും. ബുദ്ധിമുട്ടുണ്ടാവില്ല. ആദ്യം ഒരു കുറച്ചൊന്നും വന്നാലും പിന്നെ കറക്റ്റ് ആയിട്ട് വരും നമുക്ക്. അങ്ങനെ ഒന്നും ചിന്തിക്കണ്ട കേട്ടോ. ഇനി എന്തെങ്കിലും ഉണ്ടോ? മാതാജി, എനിക്ക് ശ്ലോകങ്ങളൊന്നും പറയാനൊന്നും അറിയത്തില്ല, വായിക്കാൻ പോലും അറിയത്തില്ല. വെറുതെ വായിക്കും, ഗീതയൊക്കെ വായിക്കും. ഈ ശ്ലോകങ്ങളൊന്നും വായിക്കാൻ എനിക്ക് നാക്ക് തിരിയത്തേ ഇല്ല. എന്റെ അനിയത്തി തന്നെ കുറേ വഴക്ക് പറയും. അവർക്ക് പ്രോജക്റ്റ് ഒക്കെ ആയി. ആകും കേട്ടോ, തന്നെ ശരിയായിക്കോളൂ. നമ്മൾ അതിൽ ഗ്രൂപ്പിൽ പഠിച്ചു വരുമ്പോ നമുക്ക് ആഗ്രഹം ഉണ്ടാവാന്നുള്ളതാ മാതാജി ഏറ്റവും വലിയ കാര്യം. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനുള്ള അവസരങ്ങൾ ഭഗവാൻ നമുക്ക് തരും. ഓട്ടോമാറ്റിക്കലി നമുക്കത് സാധിക്കും കേട്ടോ. അതൊന്നും വിഷമം, അതൊന്നും ബുദ്ധിമുട്ടേ വിചാരിക്കേണ്ട. നമ്മൾ ഇനി അടുത്ത ബാച്ച് തുടങ്ങുമ്പോഴേക്കും നിങ്ങൾ മാതാജി എന്നെ പറയും, ഇപ്പൊ എനിക്ക് ശ്ലോകം വായിക്കാൻ അറിയാന്ന്. എന്നിട്ട് നമുക്ക് സന്തോഷം. നമ്മളത് വായിച്ച് പഠിച്ചിട്ട് നമ്മൾ ഭഗവാന്റെ മുന്നിൽ ചൊല്ലിക്കൊടുക്കുക. ഭയങ്കര സന്തോഷമായിരിക്കും നമുക്ക്. ഭാഗവതം ക്ലാസ്സിൽ കയറേണ്ടവർക്ക് കയറാം. രാവിലെ 5:30 ആണ് ഭാഗവതം ക്ലാസ്. ലിങ്ക് ഇത് തന്നെയാണ്, നമ്മുടെ ക്ലാസ്സിന്റെ ലിങ്ക് തന്നെയാണ് ഭാഗവതത്തിന്റെ ലിങ്ക് കേട്ടോ. അതിൽ കയറേണ്ടവർക്ക് കയറാം. പിന്നെ മംഗളാരതി ഉണ്ട്, അതിന്റെ ലിങ്കും ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാം. താല്പര്യമുള്ളവർക്ക് അതും കാണാം. രാവിലെ 4:30 5 മണി വരെ, 4:30 തൊട്ട് 5 മണി വരെയാണ് ഉണ്ടാവുക. രാവിലെ എഴുന്നേൽക്കുന്നവര് ആഗ്രഹമുള്ളവർക്ക് കയറാം. അപ്പൊ ഞാനത് പറഞ്ഞു. അത് പറയുന്നതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം ഇതാണ്. ഇതിൽ ആഗ്രഹമുള്ളവരുണ്ടാകാം. ചിലപ്പോ അങ്ങനെ ഭഗവാന്റെ ദർശനം രാവിലെ എടുക്കണമെന്നൊക്കെ ആഗ്രഹമുള്ളവര്, പക്ഷെ വീട്ടിൽ നിന്ന് പോവാനായിട്ട് സാഹചര്യം ഇല്ലാത്തവരൊക്കെ ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. അല്ലാത്തവര് മൈൻഡ് ചെയ്യണമെന്നില്ല. ആഗ്രഹമുള്ളവർക്ക് കയറാം. എല്ലാതും അങ്ങനെ തന്നെയാണ്. ആർക്കാണ് എന്താണ് ആഗ്രഹം നമുക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് പറയുന്നു മാത്രം, എല്ലാവർക്കും വേണ്ടിയിട്ട്. ഇനി എന്തെങ്കിലും ഉണ്ടോ? ഹരേ കൃഷ്ണ.